ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം തുടങ്ങാല്ലേ? പ്രണാമ മന്ത്രം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തൻ ഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതമേന ഭൂതലം സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനി. നമാചാര്യപാദായ നിധായകൃപപ്രദായിനെ ഗൗരകഥാധാമതായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീകൃഷ്ണ ശ്രീ ശ്രീരാധാ ഗോവിന്ദമന്ദ റെസ്പോൺ മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്നലത്തെ എല്ലാരും പഠിച്ചു കഴിഞ്ഞോ? ഹരേ കൃഷ്ണ. വായിച്ചു. ആ, അപ്പൊ ഇത് മധ്യത്തെ ചാപ്റ്റർ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി പാടായിട്ടുള്ളതുമാണ്. പാടുണ്ട്. അപ്പൊ അറിയാം. അത് കാരണം ഇച്ചിരി 2-3 പ്രാവശ്യമൊക്കെ മനസ്സിരുത്തി വായിക്കുക. അപ്പൊ 9ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ഏതാണ് ഭഗവാന്റെ 9 അല്ല 5 യോഗൈശ്വര്യത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ. എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. എന്നാൽ അതിൽ അദ്ദേഹം നേരിട്ട് അദ്ദേഹം ഇടപെടുന്നില്ല. നിലനിൽപ്പിനെ കുറിച്ചാണ് നമ്മളിപ്പോ പഠിക്കുന്നത്. ഈ 5ാമത്തെ ശ്ലോകമൊക്കെ നിലനിൽപ്പിനെ കുറിച്ചാണ് പറയുന്നത്. നിലനിർത്തുന്നില്ലേ സ്ഥിതി. ഭഗവാൻ സൃഷ്ടി നടത്തുന്നു, സ്ഥിതി അല്ലെ നിലനിർത്തുന്നതിന്, പിന്നീട് സംഹാരം. അപ്പൊ ആ നിലനിർത്തുന്നതിന് അതിന്റെ കാര്യമാണ് ഈ യോഗേശ്വര്യത്തില് പറയുന്നത്. ഭഗവാന്റെ നേരിട്ട് ബന്ധപ്പെടുന്നില്ല എങ്കിലും ഇടപെടുന്നില്ല എങ്കിലും ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ അവ്യക്തമായ ശക്തി, നമുക്ക് കാണാൻ പറ്റാത്ത നമ്മുടെ അദൃശ്യമായ ശക്തി എല്ലാത്തിലും പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് ഭഗവാന്റെ അദൃശ്യമായ ശക്തിയാണ്. നമുക്കറിയാം ഈ ഗ്രഹങ്ങളെല്ലാം അതേപോലെ നിൽക്കുന്നു അല്ലെ. എല്ലാം നൂലിൽ കോർത്ത മുത്തുകൾ പോലെ, ഒരു മാല പോലെ ഇങ്ങനെ നിലനിർത്തുന്നത് ഭഗവാന്റെ നമുക്ക് കാണാൻ പറ്റാത്ത അവ്യക്തമായിട്ടുള്ള ശക്തിയാണ്. അത് ഏതുപോലെ എന്ന് പറയുന്നുണ്ട്, ഈ പ്ലാനറ്റ്സിന്റെ പറയുന്നുണ്ട്. പിന്നെ ഏതാണ് ഭഗവാൻ ഈ സ്പേസ്, ആകാശം എല്ലാം സൃഷ്ടിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. പക്ഷെ അവിടെ നമുക്ക് ഭഗവാനെ കാണുന്നില്ല. ആകാശം നിലനിൽക്കുന്നു എന്നുള്ളത് നമ്മൾ ദിവസവും കാണുന്നുണ്ട് അല്ലെ. അപ്പൊ അതേപോലെയാണ് എന്നാണ് പറയുന്നത്. ആകാശമുണ്ട്, കാണുന്നു, പക്ഷെ സ്പേസിനെ നമ്മൾ കാണുന്നു
പക്ഷെ ഭഗവാൻ അവിടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്നില്ല. അപ്പൊ ഭഗവാന്റെ ശക്തി കൊണ്ടാണ് ഈ ആകാശമെല്ലാം നിലനിൽക്കുന്നത്. അപ്പൊ എല്ലാ ചര അജടങ്ങളും എന്ന് വെച്ചാൽ ചലിക്കുന്നതും ചലിക്കാത്തതുമായതെല്ലാം അതിന്റെ എല്ലാം പ്രവർത്തനങ്ങളെല്ലാം ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് നടക്കുക എന്നാണ് ഇവിടെ അഞ്ചാമത്തേതിൽ പഠിച്ചത് നമ്മള്. അപ്പൊ ഭഗവാന്റെ ഇച്ഛ, ഭഗവാന്റെ ശക്തി അല്ലെ, എല്ലാത്തിലും ഭഗവാനുണ്ട്. പക്ഷെ എന്താണ്, നമുക്ക് നേരിട്ട് കാണുന്നില്ല. അപ്പൊ പ്രവർത്തനങ്ങളിലൊന്നും ഭഗവാൻ നമ്മുടെ പ്രവർത്തനങ്ങളിലും ഭഗവാൻ നേരിട്ടൊന്നിലും ഇടപെടുന്നില്ല. നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് അല്ലെ, പക്ഷെ എല്ലാത്തിലും ഭഗവാന്റെ ഒരു ശക്തിയുണ്ട്. ആറാമത്തെ ശ്ലോകം പറയുന്നത്, ഹരേ കൃഷ്ണ, സൂര്യരശ്മി വൈകുണ്ഠ ലോകങ്ങളും ആധ്യാത്മിക ലോകങ്ങളെ കുറിച്ചൊക്കെയാണ് ഇവിടെ. ഇത് ഗോലോക വൃന്ദാവനം വൈകുണ്ഠത്തിന് മധ്യത്തായിട്ട് വളരെ മില്യൺസ് ഓഫ് കിലോമീറ്റർ ഇതാണ് അകലെയാണ് ഏത് വരുന്നത്, ഗോലോക വൃന്ദാവനം. അതൊരു ക്യാപിറ്റൽ സിറ്റി പോലെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം എന്ന് പറയുന്നത് പോലെ, കണ്ണൂരുകാർക്ക് തിരുവനന്തപുരം അകലെയാണെന്ന് തോന്നുന്നു അല്ലെ. അപ്പൊ അതേപോലെ അപ്പൊ ക്യാപിറ്റൽ സിറ്റി വൈകുണ്ഠങ്ങളിൽ നിന്നെല്ലാം അകലെയാണ്, ലക്ഷക്കണക്കിന് കിലോമീറ്റർ അകലെയാണ് എന്നാണ് ഇവിടെ ഭഗവാൻ കാരണോദകശായി വിഷ്ണുവിന്റെ ശയനാണി കാണിച്ചിരിക്കുന്നത്. അവിടെ ഭഗവാൻ ഒറ്റയ്ക്കാണ്, അവിടെ അനന്തനും ഇല്ല, പിന്നെ ആരും ഇല്ല, ലക്ഷ്മി ദേവിയൊന്നും ഇല്ല. അപ്പൊ യോഗേശ്വര്യം അചിന്ത്യമായ അവ്യയം ശാശ്വതമായ ഭഗവാന്റെ ഐശ്വര്യങ്ങളാണ്, ശക്തിയാണ്. ഐശ്വര്യം എന്ന് പറയുമ്പോൾ ഇവിടെ ശക്തി, അതാണ് ഇവിടെ കാണുന്നത്. ഹരേ കൃഷ്ണ. ആറാമത്തെ ശ്ലോകം ഇവിടെ കൊടുത്തിട്ടില്ല. യഥാ ആകാശിതോ ആകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോ മഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനി ഉപധാരയ. അതാണ് ആറാമത്തെ ശ്ലോകം. നമ്മളിവിടെ ആകാശത്തിന്റെ കാര്യം പറഞ്ഞു. ആകാശത്ത് നിന്നാണ് കാറ്റ് ഉത്ഭവിക്കുന്നത് എന്നാണ്. എന്നാൽ കാറ്റ് എന്താണ്, ആകാശത്ത് നിന്ന് ഉത്ഭവിക്കുകയാണെങ്കിലും അത് എല്ലായിടത്തും വീശുന്നു എങ്കിലും എല്ലായിടത്തും വായു ഉണ്ട് അല്ലേ. വായു, കാറ്റെന്ന് പറയുമ്പോൾ വായു അല്ലെ, വായു ഇല്ലാത്ത സ്ഥലമില്ല. എല്ലായിടത്തും അത് എന്ത് ചെയ്യുന്നു, വീശുന്നു. പക്ഷെ അത് സ്ഥിതി ചെയ്യുന്നത് അതിന്റെ സ്ഥിതി ആകാശത്താണ്. ആകാശത്ത് നിന്നാണ് അത് ഉത്ഭവിക്കുന്നത്. അപ്പൊ എന്നാല് കാറ്റെല്ലായിടത്തും ഉണ്ട്. എന്നാൽ നമ്മൾ അത് ആകാശത്തെ ഈ കാറ്റ് എന്ത് ചെയ്യുന്നില്ല, ഒരു വിധത്തിലും ബാധിക്കുന്നില്ല എന്നാണ്. അപ്പൊ ആകാശത്ത് നിന്ന് ഉത്ഭവിക്കുന്ന കാറ്റ് ആകാശത്തെ ബാധിക്കുന്നില്ല എന്നതുപോലെയാണ് ഭഗവാന്റെ സൃഷ്ടികളെല്ലാം ഉണ്ട്. പക്ഷെ ആ സൃഷ്ടി കർമ്മങ്ങളൊന്നും സൃഷ്ടിയുടെ കർമ്മങ്ങളൊന്നും, സൃഷ്ടി ചെയ്യുന്ന കർമ്മങ്ങളൊന്നും, ഇപ്പൊ ദിവസത്തെ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കത്തില്ല. ഏതുപോലെയാണ് ഉപമ ശ്രീല പ്രഭാതം കൊടുത്തിരിക്കുന്നതാണ്. ഏതുപോലെയാണ് കാറ്റ് ആകാശത്ത് നിന്ന് ഉത്ഭവിക്കുന്നെങ്കിലും ആകാശത്തിനെ സ്വാധീനിക്കാൻ വായുവിന് കാറ്റിന് കഴിയില്ല എന്നതുപോലെയാണ് എന്നാണ്. അതിന് ഉപനിഷത്തുകളിലൊക്കെ ഒരു ഉദാഹരണം കൊടുക്കുന്നുണ്ട്. കേനോപനിഷത്ത്, ചിലരൊക്കെ ഉപനിഷത്ത് പഠിച്ചിട്ടുണ്ടാവും അല്ലേ. നാരായണീയം ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നവരൊക്കെ ഉപനിഷത്തും പഠിക്കുന്നുണ്ടായിരിക്കും. അതിൽ കേനോപനിഷത്ത് അവിടെ പഠിപ്പിക്കുന്ന ഒന്നാണ്. അതിലൊരു വലിയ ഇതാണ് പ്രകാശം കാണുന്നു, ഭയങ്കര കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു പ്രകാശം. അപ്പൊ അവിടെ ദേവന്മാരെല്ലാം ഇത് കാണുന്നുണ്ട്. അപ്പൊ അതില് പ്രമുഖ ദേവന്മാരാരൊക്കെയാണ്? ദേവന്മാരിലെ പ്രമുഖരാരൊക്കെയാണ്? ഇന്ദ്രദേവൻ, ചന്ദ്രൻ, ഇന്ദ്രൻ, വരുണൻ, ചന്ദ്രൻ, വരുണൻ, അഗ്നിയാണ് എല്ലാ ദേവന്മാരുടെ മധ്യസ്ഥനായിട്ട്. പിന്നെ ഏതാണ്? എല്ലായിടത്തും ഉള്ളത് വായു അല്ലേ. അപ്പൊ അഗ്നിയില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നമ്മൾ നടത്തുന്ന യജ്ഞങ്ങളെല്ലാം ഓരോ ദേവന്മാർക്ക് കൊണ്ടുകൊടുക്കുന്ന റോൾ ആർക്കാണ്? അഗ്നിദേവനാണ് അല്ലെ. പിന്നെ ഇന്ദ്രദേവന്മാരുടെയൊക്കെ അധിപൻ. അപ്പൊ ഇവരെല്ലാരും കാണുന്നു. അപ്പൊ ഇതില് ഏറ്റവും ഏതാണ് ശക്തിയുള്ള, അല്ലെങ്കിൽ നമ്മൾ ശ്രേഷ്ഠരെന്ന് പറയുന്ന അത് ഇന്ദ്രൻ പിന്നീട് അതില് പരീക്ഷിക്കാൻ നോക്കുന്നുള്ളൂ. അപ്പൊ അവിടെ അഗ്നി പറയുന്നു, എന്നെക്കാൾ ഉജ്ജ്വലമായിട്ടുള്ള പ്രകാശം വരുന്നു, ഇതാരുടാ എന്ന് പറഞ്ഞിട്ട് പോകുന്നു. അപ്പൊ ഒരു വ്യക്തിയുടെ രൂപത്തിൽ അപ്പൊ കണ്ടു, യക്ഷൻ. അപ്പൊ പറഞ്ഞ് അപ്പൊ എന്താണ് യക്ഷൻ എന്ന് പറയുന്നില്ല. അപ്പൊ നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുമ്പോ പറയുന്നില്ല. അപ്പൊ എന്നെക്കാൾ ശക്തി നിങ്ങൾക്കുണ്ടോ? ഉണ്ട്, നിങ്ങളെക്കാൾ ശക്തി എനിക്കുണ്ട്. എന്നാൽ
പരീക്ഷിച്ചിട്ട് തന്നെ ആകാം എന്ന് വിചാരിച്ചിട്ട് അഗ്നി എന്ത് ചെയ്യുന്നു? അപ്പൊ യക്ഷൻ പറഞ്ഞു, ഞാനൊരു പുൽക്കൊടി ഇടാം, അവനെ കത്തിച്ചു കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ ശക്തി ഉണ്ടോ? നിങ്ങളുടെ ശക്തിയാണോ കൂടുതൽ, എന്റെ ശക്തിയാണോ കൂടുതൽ എന്നറിയാം. വേറെ ഒന്നും കത്തിക്കണ്ട. അപ്പൊ അഗ്നി വിചാരിക്കുന്ന എന്താണ്? ഈ അഗ്നി പ്രളയം അല്ലെ, അഗ്നിയാകുന്ന പ്രളയം സൃഷ്ടിക്കുന്നത് ഞാനാണ് എന്നുള്ള ഒരു അഹങ്കാരമായിരുന്നു. അഹങ്കാരത്തിന്റെ കാര്യം കൂടെയാണ് ഇവിടെ വരിക. അപ്പം വേണ്ട, നിങ്ങൾ വേറെ ഒന്നും കത്തിക്കേണ്ട, ഒരു പുൽക്കൊടി കത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ യക്ഷൻ എന്ത് ചെയ്യുന്നു? ഒരു പുൽക്കൊടി ഇടുന്നു. അപ്പൊ അഗ്നിയുടെ സകല ശക്തിയെ നോക്കിയിട്ടും എന്ത് ചെയ്യുന്നില്ല? ആ പുൽക്കൊടി അപ്പൊ അടുത്തെന്ന് വായു വിചാരിച്ചു, ഞാൻ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. അപ്പൊ അഗ്നിദേവൻ പിന്മാറിയപ്പോ വായു പരീക്ഷിക്കാൻ വന്നു. അപ്പൊ അത് ഉഗ്രൻ കാറ്റായിട്ട്, കൊടുങ്കാറ്റായിട്ട് വന്ന് ഇതിനെ പറക്കാൻ നോക്കി. ആദ്യം ചെറിയ കാറ്റായിട്ട് അത് പറക്കുന്നില്ല. അപ്പൊ എന്താണ്? ഉള്ള ശക്തി മുഴുവൻ ഉപയോഗിച്ച് കൊടുങ്കാറ്റായിട്ട് വന്നപ്പോഴും ആ ഇത് പുൽക്കൊടി എന്ത് ചെയ്യുന്നില്ല? പറക്കുന്നില്ല. അപ്പൊ അവിടെ അടിയറവ് പറഞ്ഞു. അപ്പൊ ആരാണ്? ഇന്ദ്രൻ, ദേവന്മാരുടെ എല്ലാം അധിപനാണ് അല്ലെ. അപ്പൊ എന്നെക്കാളും വലിയ ശക്തി ഇല്ലല്ലോ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പൊ മാറ്റിത്തരാം എന്നുള്ള തരത്തിൽ വന്ന് ഇന്ദ്രന് എന്ത് ചെയ്തു? ഇന്ദ്രന്റെ ആയുധം എന്താണ്? വജ്രായുധം കൊണ്ട് എല്ലാം പലതരത്തിലും എല്ലാം നോക്കി വജ്രായുധം പ്രയോഗിച്ചിട്ടും പുൽക്കൊടിയെ മാറ്റാൻ പറ്റുന്നില്ല. അപ്പൊ അതിനേക്കാൾ വലിയ ദേവന്മാരില്ല അല്ലെ. അപ്പൊ അവരെന്ത് ചെയ്തു? ഞങ്ങൾ 3 പേരും എന്ത് ചെയ്തു? അങ്ങേക്ക് അടിയറവ് പറയുന്നുണ്ട്, അങ്ങ് ആരാണെന്ന് വെളിപ്പെടുത്തി തന്നാലും എന്ന് പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ അവരെല്ലാം എന്ത് ചെയ്തു? താഴ്ത്തോട്ട് ചോദിക്കുന്നു. അപ്പൊ എന്താണ്? ഭഗവാന്റെ ഇച്ഛ ഉണ്ടെങ്കിൽ ഏതും സാധിക്കൂ. അതേപോലെ അഹങ്കാരം പാടില്ല, ഞാനാണ് വലുത് എന്നുള്ള ഒരു തോന്നൽ ഓരോ ദേവന്മാർക്കും ഉണ്ട്. അപ്പൊ നമുക്കും അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, അഹങ്കാരം എന്ന് പറയുന്ന, ഞാനെന്തോ ആണ്, എനിക്കെന്തോ ഒക്കെ അറിയാം എന്നൊക്കെ ഒരു തോന്നല് നമുക്കുണ്ട്. അപ്പൊ ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് നമുക്കിതൊക്കെ സാധിക്കുന്നത്. ഭഗവാൻ ഇച്ഛിക്കുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു? സാധിക്കുന്നു എന്നുള്ളതാണ്. ദേവന്മാർക്ക് പോലും ഒരു പുൽക്കൊടിയെ മാറ്റാൻ പോലും അവർക്ക് സാധിച്ചില്ല. അപ്പൊ ഇതിനെക്കുറിച്ച് തൈത്തരീയ ഉപനിഷത്തിലും ബ്രഹ്മസംഹിത 5:52 ശ്ലോകത്തിലും ബൃഹത് ആരണ്യക ഉപനിഷത്തിലൊക്കെ ഭഗവാന്റെ ഈ മഹനീയമായ ശക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം അത് ശക്തിയെ കുറിച്ച്, അതേപോലെ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് എന്തും നടക്കുകയുള്ളൂ എന്നുള്ള കാര്യം എല്ലാം ഈ ഉപനിഷത്തുകളിൽ, ധാരാളം ഉപനിഷത്തുകളിൽ പറയുന്നുണ്ട്. അതാണ് ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത്. കൃഷ്ണ. അപ്പൊ ഇവിടെ ഏഴാമത്തെ ശ്ലോകം സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനഃസ്ഥാനി കൽപാദോ വിസൃജാമ്യഹം. ബുദ്ധിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാനവയെ വീണ്ടും എന്റെ ശക്തിയാ സൃഷ്ടിക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ സൃഷ്ടിയുടെയും പിന്നെ സംഹാരത്തിന്റെയുമാണ് ഈ 7-8 ശ്ലോകങ്ങളില് പറയുന്നത്. സൃഷ്ടി, സംഹാരം. നമ്മൾ 5-6 ശ്ലോകത്തില് നിലനിർത്തുന്ന കാര്യം, ഭഗവാന്റെ ശക്തി എങ്ങനെ നിലനിർത്തുന്നു, ഭഗവാന്റെ ഇച്ഛ അത് നടപ്പിലാകൂ എന്നുള്ളതിനാണ് നമ്മൾ 5-6 ശ്ലോകത്തിൽ പഠിച്ചത്. 7-8 ശ്ലോകത്തില് ഭഗവാന്റെ ഏത് ശക്തിയെ കുറിച്ചാണ് പറയുന്നത്? സൃഷ്ടിയും സംഹാര ശക്തിയെ കുറിച്ചാണ് 7-8 ശ്ലോകങ്ങളില് പറയുന്നത്. അതിൽ ഭഗവാന്റെ റോൾ എന്താണെന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ് എല്ലാം സൃഷ്ടിക്കപ്പെടുന്നത് അല്ലെ. അതുപോലെ തന്നെ സംഹരിക്കപ്പെടുന്നത്. നമുക്ക് മരണം വേണ്ട എന്ന് വിചാരിച്ചാൽ നമ്മൾ മരിക്കാതിരിക്കും. ബ്രഹ്മാവ് പോലും മരിക്കും അല്ലെ. ബ്രഹ്മാവിനെ പോലും ആ സ്വാതന്ത്ര്യം ഇല്ല. 100 വർഷം തികയുമ്പോ ബ്രഹ്മാവും എന്ത് ചെയ്യുന്നു? സംഹരിക്കപ്പെടും. അപ്പൊ ബ്രഹ്മാവിനോടൊപ്പം എല്ലാം സംഹരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതെല്ലാം എവിടെ പോകും? ബ്രഹ്മാവിന് 100 വർഷം ആകുമ്പോൾ അത് എവിടെയാണ് എത്തിച്ചേരുന്നത്? കാരണോദകശായി വിഷ്ണുവിലാണ് എത്തിച്ചേരുന്നത്. അതേസമയം ഇതില് ഒരു കൽപ്പത്തെ കുറിച്ച് പറയുന്നുണ്ട്, ഒരു പകലിനെ കുറിച്ച് പറയുന്നുണ്ടല്ലേ. അപ്പൊ പകല് കഴിയുമ്പോൾ നമ്മൾ പഠിച്ചു എന്താണ്, എത്ര വർഷമാണ് ഒരു പകല് നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലേ. അത് കഴിയുമ്പോൾ സന്ധ്യ ഉണ്ടാകും അല്ലെ. 1.785 എന്ന് ഞാൻ പറഞ്ഞായിരുന്നു മുമ്പ്. അപ്പൊ അത് ശരിക്കും ഞാൻ അന്ന് പറഞ്ഞു നോക്കിക്കോളെ, അപ്പൊ നോക്കാതെയാണ് പറയുന്നത്.
അപ്പൊ അത്രയും ഇതാണ് മില്യൺ ഇയേഴ്സ് ആണ് വരുന്നത് ഓരോ സന്ധ്യകള്. അപ്പൊ പകൽ കഴിഞ്ഞിട്ട് ഒരു സന്ധ്യ ആകുന്നു. സന്ധ്യ കഴിയുമ്പോൾ എന്ത് വരുന്നു? ബ്രഹ്മാവിന്റെ രാത്രി. ആ സന്ധ്യാവേളയില് എന്ത് ചെയ്യുന്നു? ആ സൃഷ്ടിയുടെ ഭാഗികമായിട്ട്, അപ്പൊ നമ്മൾ ഭൂമിയുടെ തൊട്ട് മുകളിലുള്ള 2 ഉപരിലോകങ്ങളില് ഏതാണ് സൃഷ്ടികളെല്ലാം എവിടെ പോകുന്നു? ഗർഭോദകശായി വിഷ്ണുവില് ലയിക്കുന്നു. ഗർഭോദകശായി വിഷ്ണുവിലാണ് ലയിക്കുന്നത്. അതായത് ഭാഗികമായിട്ടുള്ള ഒരു ഏതാണ് സംഹരണമാണ് അവിടെ നടക്കുന്നത്. എന്നിട്ട് രാത്രി കഴിഞ്ഞു വീണ്ടും സന്ധ്യ വന്നു, അല്ലെ രാവിലത്തെ സന്ധ്യ വന്നു. സന്ധ്യ എന്ന് പറയുമ്പം വൈകുന്നേരം സന്ധ്യ ഉള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഓരോ രാത്രിയും പകലും കഴിയുമ്പം ഓരോ സന്ധ്യകൾ വരും. അതിന് സന്ധ്യ എന്നുള്ള പേരിലാണ്, ഇടവേള സന്ധ്യ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. അപ്പൊ ആ സന്ധ്യ കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? വീണ്ടും ഭഗവാൻ സൃഷ്ടികർമ്മം നടത്തുന്നു. അതാണ് ഇവിടെ പറഞ്ഞത്. ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ രാത്രി കഴിഞ്ഞ് അടുത്ത ബ്രഹ്മാവിന്റെ പകൽ വരുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പം സൃഷ്ടികർമ്മം നടത്തുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ, അല്ലെ? ഭാഗികമായിട്ട് സംഹാരം നടക്കുകയും ചെയ്യുന്നു. അതെല്ലാം ഭഗവാനിൽ എത്തിച്ചേരുന്നു എന്നാണ് ഇവിടെ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ 8ാമത്തെ ശ്ലോകത്തില് പറയുന്നു, പ്രകൃതി സ്വമവഷ്ടഭ്യ വിസൃജാമി പുനഃ ഭൂതഗ്രാമം ഇമം കൃഷ്ണം അപശം പ്രകൃതേ വശാദ്. 8ാമത്തത് പറയുന്നു, പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അവസാനം തിരോഭാവം ബ്രഹ്മാവിന്റെ കാലം കഴിയുമ്പോൾ, അല്ലെ? അത് മഹാപ്രളയം എന്നാണ്, അല്ലെ? അപ്പോഴാണെല്ലാം കാരണോദകശായി സത്യലോകം ഉൾപ്പെടെ ബ്രഹ്മാവ് ഉൾപ്പെടെ എല്ലാ ലോകങ്ങളും ഭഗവാനിൽ എന്ത് ചെയ്യുന്നു? എത്തിച്ചേരുന്നു. പിന്നെ എപ്പോഴാണോ ഭഗവാൻ വീണ്ടും ആഗ്രഹിക്കുന്നത്, അപ്പൊ അതെന്ത് ചെയ്യുന്നു? ആവിർഭവിക്കുന്നു. അപ്പൊ തിരോഭാവവും ആവിർഭാവവും ആരുടെ ഇച്ഛ അനുസരിച്ചാണ്? ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ് സൃഷ്ടി സംഹാരങ്ങളൊക്കെ നടക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് ഭൗതിക പ്രപഞ്ചം സ്വമേധയാ സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ത്രിഗുണങ്ങളുടെ സ്വാധീനത്താൽ നമുക്ക് എന്ത് കിട്ടുന്നു? പുനർജനനം, അല്ലെ? നമ്മൾ എന്താണ് പറഞ്ഞ? സ്ഥൂല ശരീരം നശിക്കുള്ളൂ, അല്ലെ? സൂക്ഷ്മ ശരീരം നശിക്കുന്നില്ല. ആ സൂക്ഷ്മ ശരീരം വേറൊരു സ്ഥൂല ശരീരത്തിൽ പ്രവേശിച്ചാണ് അടുത്ത ജന്മത്തിലെ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ബാക്കി വെച്ച് പോകുമ്പോ അതാണ് അവസാന നിമിഷം എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. ജയിലിൽ പോലെ വധശിക്ഷയ്ക്ക് വിധിച്ച ആളിന്റെ അടുത്തും ചോദിക്കാറില്ല എന്തെങ്കിലും അവസാനമായിട്ട് ആഗ്രഹം ഉണ്ടോ എന്ന് വെച്ചാല് ആഗ്രഹങ്ങളൊന്നും ബാക്കി വെക്കാതെ വേണം നമ്മൾ പോകാൻ എന്നുള്ളതാണ്. അപ്പൊ ചിലർക്ക് കഞ്ഞി കുടിക്കാനായിരിക്കും, ചിലർക്ക് പയറും കഞ്ഞിയും കഴിക്കാൻ, പപ്പടം കൂട്ടി ചമ്മന്തിയാക്കി, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെ? അപ്പം ഭൗതികമാണെങ്കിലും ആധ്യാത്മികമാണെങ്കിലും അവസാന ആഗ്രഹം തീർത്ത് നമ്മൾ പോയാൽ നമുക്ക് വീണ്ടും ആ ശരീരം ആ ആഗ്രഹങ്ങളുമായിട്ട് പുനർജനിക്കേണ്ടി വരത്തില്ല. അപ്പൊ ആഗ്രഹം മാത്രം തീർത്ത് പോയാൽ പോരാ, നമ്മൾ ആര് തന്നെ ആയിരിക്കണം? ശുദ്ധ ഭഗവത് ആയാലേ നമുക്ക് പുനർജന്മം ഉണ്ടാകാതിരിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? ത്രിഗുണങ്ങളുടെ സ്വാധീനത്താൽ പുനർജനനം നമുക്ക് കിട്ടുന്നു. പിന്നെ നമ്മൾ ഇന്ന് പഠിച്ചതാണ് കൽപ്പവും ബ്രഹ്മാവിന്റെ പകലും മനുഷ്യവർഷങ്ങൾ എത്രയാണ് എന്നൊക്കെ അതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്, വീണ്ടും പറയണ്ടല്ലോ. പിന്നെ പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്, അത് അധമ ശക്തിയാണ്. 3 പുരുഷ അവതാരങ്ങളിലൂടെ പ്രപഞ്ച സൃഷ്ടി നടത്തുന്നു. മഹാവിഷ്ണു, കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു. കാരണോദകശായി വിഷ്ണു എല്ലാ ബ്രഹ്മാണ്ടങ്ങളും സൃഷ്ടിക്കുന്നു. അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളിൽ നിന്ന് എല്ലാ ബ്രഹ്മാണ്ടങ്ങളും സൃഷ്ടിക്കുന്നു വേർപ്പിൽ നിന്ന്, അല്ലെ? ഉച്ഛ്വാസത്തിലൂടെ. പിന്നെ ഗർഭോദകശായി വിഷ്ണുവായിട്ട് ഓരോ ബ്രഹ്മാണ്ടത്തിലും പ്രവേശിക്കുന്നു. ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് ഓരോ ജീവജാലത്തിലും പരമാത്മാ രൂപത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വിവിധ ജീവാത്മാക്കളുടെ വാസനകൾ, ആഗ്രഹങ്ങൾ ഇവ അനുസരിച്ച് എന്ത് ചെയ്യുന്നു? ആ പുനർജന്മം കിട്ടുന്നു. ആർക്കും അത് തടയാൻ പറ്റത്തില്ല. നമ്മുടെ മരണവും തടയാൻ പറ്റത്തില്ല, ജനനവും നമുക്ക്
തടയാൻ പറ്റത്തില്ല. ഭഗവത് ധാമത്തിൽ എത്തുന്നില്ല എങ്കിൽ, വൈകുണ്ഠത്തിൽ എത്തുന്നില്ല എങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? പുനർജന്മം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോ സൂക്ഷ്മ ശരീരം, അങ്ങനെ ഇതാണ് നമ്മുടെ മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം, അല്ലെ? ഇവയിലാണ് നമ്മുടെ ഈ ആഗ്രഹങ്ങളെല്ലാം വച്ചേക്കുന്നത്. അപ്പൊ അതനുസരിച്ച് നമുക്ക് ആ സൃഷ്ടി പുനർജന്മം ലഭിച്ചിരിക്കും. പക്ഷെ ഭഗവാൻ ഇതിൽ റോളില്ല. നമ്മുടെ പുനർജന്മവും ഭഗവാനുമായിട്ടൊരു ബന്ധവുമില്ല. കാരണം എന്താ? നമ്മുടെ കർമ്മഫലമായിട്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ജന്മം കിട്ടുന്നത്. ഏത് തരം ശരീരം? മനുഷ്യ ശരീരമാണോ, അത് സത്വഗുണത്തിലുള്ളതാണോ, അല്ലെങ്കിൽ അസുര ജീവിതമാണോ, മൃഗമാണോ, എന്തെന്നൊക്കെ ഉള്ളത് നമ്മുടെ ആഗ്രഹങ്ങളും ഒക്കെ അനുസരിച്ചായിരിക്കും കിട്ടുക. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 9ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ഹരികൃഷ്ണ നചമാം താനി കർമാണി നച്ച അതില് ശ്ലോകം വന്നിട്ടില്ല അല്ലെ? നചമാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനവതാസീനം അസക്തം തേഷു കർമ്മസോ. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിപ്പിക്കുവാൻ കഴിയത്തില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഉദാസീനത നമുക്ക് തന്നെ അറിയാം. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമ്പോൾ നമ്മൾ ഉദാസീനരായിട്ടിരിക്കും, അല്ലെ? ഒന്നിലും താല്പര്യമില്ലാത്തവരായിട്ട്. അപ്പൊ ഇവിടെ ഏതാണ്? ഇംപാർഷ്യലായിട്ടിരിക്കും ഭഗവാൻ എന്നാണ്. ആരോടും പ്രത്യേക മമത കാണിക്കാതെ ഇംപാർഷ്യലായിട്ട്. അതാണ് ഇവിടെ ഉദാസീനത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരെയും സപ്പോർട്ട് ഇല്ലാതെ. അപ്പൊ അവിടെ എന്താണ്? ഒരു അടുത്ത ജന്മത്തിന് ഇയാൾക്ക് മനുഷ്യജന്മം കൊടുക്കട്ടെ എന്ന് ഭഗവാൻ വിചാരിക്കത്തില്ല. ഉദാസീനനായിരിക്കും. ഓരോരുത്തരും അവരവരുടെ കർമ്മം അനുസരിച്ച് കിട്ടിക്കോട്ടെ എന്നായിരിക്കും ഭഗവാൻ ചിന്തിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ വീട്ടിലൊക്കെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കാതെ നമ്മൾ ഇരിക്കുമ്പോൾ എന്താണ്? അത് ഉദാസീന. അവർ ചെയ്യുന്നതൊക്കെ അവര് ഇഷ്ടം പോലെ ചെയ്യോട്ടെ എന്നൊക്കെ പറഞ്ഞ് അമ്മമാരിയ്ക്കും, അല്ലെ? അപ്പൊ അത് ഉദാസീനതയാണ്. എന്ന് വെച്ചാൽ അതിലൊന്നും, അവരുടെ പ്രവർത്തനങ്ങളിലൊന്നും നമ്മൾ പങ്കെടുക്കുന്നില്ല. അപ്പൊ ഭഗവാനും അതുപോലെ തന്നെ. അപ്പൊ 8ാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു സൃഷ്ടിയും പ്രളയവുമായ ഭഗവാൻ കൃഷ്ണന്റെ ബന്ധത്തെ കുറിച്ച്. അപ്പൊ അതില് എന്താണ് ഭഗവാന്റെ റോളെന്ന്? ഭൗതിക ലോകം എന്ന് പറയുന്നത് പരമദിവ്യാത്മ പുരുഷന്റെ അധമശക്തിയെ നമുക്കറിയാം, ബഹിരംഗ ശക്തിയാണ്, അല്ലെ? അതെന്താണ്? സൃഷ്ടിയും സംഹാരവുമായ ഭഗവാൻ. അതിനെ കുറിച്ച് പറയുമ്പോൾ അതിൽ 2 കാര്യങ്ങൾ വരുന്നു. കൃഷ്ണന്റെ സൃഷ്ടി എങ്ങനെ ആധുനിക പരിണാമ സങ്കല്പത്തെ നിരാകരിക്കുന്നു. നമ്മൾ ഇവല്യൂഷണറി തിയറി ഓഫ് ഡാർവിൻ, അല്ലെ? ഡാർവിന്റെ തിയറി പറയുന്നത് ആദ്യം ചെറിയ ജീവികളുണ്ടാകും, അതിൽ നിന്ന് അടുത്ത ഘട്ടം വരുമ്പോൾ അതിന്റെ അടുത്ത ഘട്ടത്തിലെ വലിയ ജീവികൾ, അങ്ങനെ വലിയ വലിയ ജീവികളായിട്ട് കുരങ്ങിൽ നിന്ന് മനുഷ്യരുണ്ടായി എന്നാണ് പറയുന്നത്, അല്ലെ? അങ്ങനെയാണ് ഡാർവിന്റെ സിദ്ധാന്തം. അപ്പൊ എന്നാലും ഈ ജീവികളെല്ലാം ഇപ്പോഴുണ്ട്, അല്ലെ? അപ്പൊ അതനുസരിച്ചാണെങ്കിൽ അവരുടെ കർമ്മഫലം അനുസരിച്ച് ആയിരിക്കത്തില്ല അവർക്ക് എന്ത് കിട്ടുന്നത്? അടുത്ത ജന്മം കിട്ടുന്നത് എന്നായിരിക്കും ഡാർവിന്റെ തിയറി വരുന്നത്, അല്ലെ? അപ്പൊ കുരങ്ങന്മാരെല്ലാരും മനുഷ്യരാകുന്നു. അപ്പൊ മനുഷ്യരാകുമ്പോ അത് ഏത് തരം മനുഷ്യരാകുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ ആ തിയറി തെറ്റാണ് എന്നാണ്. അപ്പൊ ആധുനിക ആശയം പറയുന്നത് എന്താണ്? സൃഷ്ടിയിൽ ആരംഭിച്ച് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് വർഗങ്ങളുടെ ക്രമാനുഗതമായ പരിണാമം ഉണ്ട് എന്നാണ് ഈ ഡാർവിന്റെ തിയറി പറയുന്നത്. അതേസമയം നമ്മുടെ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത് എന്താണ്? എല്ലാ ജീവജാലങ്ങളും സൃഷ്ടിയുടെ തുടക്കത്തിൽ പ്രപഞ്ചത്തോടൊപ്പം ഉടനടി സൃഷ്ടിക്കപ്പെടുന്നു. അപ്പൊ ഉറുമ്പ് മുതൽ എന്താണ് ബ്രഹ്മാവ് വരെ സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ സൃഷ്ടിക്കപ്പെടുന്നു. ആദ്യം ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു, അല്ലെ? ബ്രഹ്മാവ് അത് കഴിഞ്ഞിട്ട് നടക്കുന്ന സൃഷ്ടികളെല്ലാം എന്ത് രീതിയിലാണോ അപ്പോൾ കാണുന്നത് അതേപോലെ തന്നെയാണ്. അപ്പൊ ഉറുമ്പായിട്ടാണെങ്കിൽ ഉറുമ്പായിട്ട്, ഉറുമ്പിന്റെ കൂടെ തന്നെ ആരെയും സൃഷ്ടിക്കുന്നു, ആനയെ സൃഷ്ടിക്കുന്നു, മനുഷ്യരെ സൃഷ്ടിക്കുന്നു. അല്ല ഉറുമ്പിൽ നിന്ന് പരിണാമം പ്രാപിച്ച ആന വന്നതല്ല. പിന്നെ ഏതാണ്? ആനയും അപ്പൊ തന്നെ സൃഷ്ടിക്കപ്പെടുന്നു, മനുഷ്യരും അപ്പൊ തന്നെ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അപ്പൊ തുടക്കത്തിൽ തന്നെ പ്രപഞ്ചത്തോടൊപ്പം ഉടനടി സൃഷ്ടിക്കപ്പെടുന്നു എല്ലാതരം ജീവജാലങ്ങളും. ഒന്നിനു പുറകെ ഒന്നായിട്ടല്ല. ഇപ്പൊ ആധുനിക തിയറി അനുസരിച്ചുള്ളത് പോലെയല്ല ജീവജാലങ്ങളുടെ
ആഗ്രഹങ്ങളുടെയും മുൻകാല കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഓരോ ശരീരം കിട്ടുന്നത്. അല്ലാതെ എന്താണ് പരിണാമ സിദ്ധാന്തം വഴി ഇവല്യൂഷണറി തിയറി അനുസരിച്ചല്ല നമ്മൾ മനുഷ്യരായത്. നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമ്മൾ അടുത്ത ജന്മം മനുഷ്യനോ അല്ലോ മൃഗമോ അല്ലെങ്കിൽ വേറെ താഴ്ന്ന ജീവികളോ എന്തെങ്കിലും ആയിട്ട് മാറും. അപ്പൊ നമുക്ക് ഉയർച്ചയിൽ നിന്ന് താഴോട്ട് പരിണാമ സിദ്ധാന്തം അനുസരിച്ച് ഉയർച്ചയിൽ നിന്ന് താഴോട്ട് വരുന്നില്ല. അതേസമയം നമ്മുടെ സിദ്ധാന്തം അനുസരിച്ച് എന്താണ് ഉയർന്ന തലത്തിലുള്ള ആള് എന്താണ് പ്രവൃത്തിയുടെ ഫലമായിട്ട് താഴ്ന്ന തലത്തിലേക്ക് വരാനായിട്ട് സാധിക്കാം എന്നാണ്. ഇവിടെ അടുത്ത് പരമേശ്വരനായ കൃഷ്ണൻ അകന്നിരിക്കുകയാണെങ്കിൽ ഭൗതിക ലോകം എങ്ങനെ നിലനിർത്തുന്നു? ഇമ്പാർഷ്യലായിട്ട് ഇരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, ഒന്നിനോടും എന്താണ് അടുപ്പമില്ലാതെ. ഏത് പേരാ പറയരുത് ആളിന് പറഞ്ഞത്? ഇവിടെ ഉദാസീനൻ ആയിട്ടിരിക്കുന്നു അല്ലെ. ഉദാസീനനായിട്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്തെ നിലനിർത്തുന്നത് എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ കൃഷ്ണന്റെ പരമോന്നത ഇച്ഛ എപ്പോഴും ഉണ്ട്. അപ്പൊ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ് ഓരോന്നും നടക്കുന്നത്. എല്ലാം തീർച്ചയായും ഭഗവാന്റെ പരമമായ ഇച്ഛയ്ക്ക് കീഴിലാണ്. കാരണം അവൻ 3 വിഷ്ണു രൂപങ്ങളിലായി മഹത്തത്വത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ ഏതാണ് ഭഗവാൻ? കർണോദകശായി വിഷ്ണു ആയിട്ട്, ഗർഭോദകശായി വിഷ്ണു ആയിട്ടും, ക്ഷീരോദകശായി വിഷ്ണു ആയിട്ടും മഹത്തത്വത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ മഹത്തത്വം എന്ന് പറയുന്ന ഭൗതിക സൃഷ്ടിയുടെ ആകത്തുകയായ ശക്തിയായിട്ടാണ് പറയുന്നത്. അപ്പൊ എല്ലാ ശക്തിയും കൂടെ ചേരുന്നതാണ് ഏതായിട്ട് വരുന്നത്? ഈ മഹത്തത്വം. അപ്പൊ ഭൗതിക സൃഷ്ടിയുടെ ആകത്തുകയായ ശക്തിയാണ്. അപ്പൊ അതിലെന്ത് ചെയ്യുന്നു? ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ഭൗതിക പ്രകൃതി ബഹിരംഗ ശക്തി സൃഷ്ടിക്കപ്പെടുന്നു. അപ്പൊ എന്താണ് മഹത്തത്വത്തില് ആരുടെ ദൃഷ്ടി പതിയുന്നു? കടാക്ഷം പതിയുന്നു. ഭഗവാന്റെ കടാക്ഷം പതിയുമ്പോ എന്ത് വരുന്ന? ബഹിരംഗ ശക്തിയായ ഭൗതിക പ്രകൃതി അധമശക്തി സൃഷ്ടിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അതില് ത്രിഗുണങ്ങളുടെ സ്വാധീനത്തില് നമ്മളുടെ തടസ്സ ശക്തികളുടെ ഒക്കെ പ്രവർത്തനങ്ങളും എല്ലാം വരുന്നു. അപ്പൊ ഇതില് ഈ ഭൗതിക പ്രപഞ്ചത്തില് ഏതൊക്കെയുണ്ട്? മിഥ്യാഹങ്കാരം, മനസ്സ്, ഇന്ദ്രിയങ്ങൾ എല്ലാം തന്നെ ഏതില് വരുന്നു? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുന്നു. അപ്പൊ അതാണ് ഇവിടെ മഹത്തത്വം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന് നമ്മൾ പറയുന്നത് എന്താണ്? ഭൗതിക സൃഷ്ടിയുടെ ആകത്തുകയായ ശക്തിയായിട്ടാണ് മഹത്തത്വം. അതില് ഭഗവാന്റെ കടാക്ഷം ഉണ്ടാകുമ്പോ ഏത് ശക്തി ബഹിരംഗ ശക്തിയായിട്ട് നിലവിൽ വരുന്നു. ബഹിരംഗ ശക്തി സൃഷ്ടിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അധമശക്തിയായ ഭൗതിക പ്രകൃതി സൃഷ്ടിക്കപ്പെടുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇവിടെ അടുത്ത് അതാണ് ഒരു ഇതായിട്ട് പറയുന്നത്, എങ്ങനെ നിലനിൽക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ഈ സൃഷ്ടി, ഈ ഭൗതിക ലോകം നിലനിൽക്കുന്നത്? രണ്ടാമത് പറയുന്നത് ഭഗവാന്റെ നേരിട്ടുള്ള പങ്കാളിത്തമില്ല ഈ സൃഷ്ടി കർമ്മങ്ങളിലൊന്നും. ഭഗവാൻ തന്നെ സൃഷ്ടിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുന്നില്ല? സൃഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നില്ല. ഭഗവാന്റെ കടാക്ഷം ഉണ്ടായപ്പോ എന്ത് നടന്നു? സൃഷ്ടികർമ്മം നടന്നു. അല്ലാതെ ഭഗവാൻ അതിൽ നേരിട്ടൊന്നും ചെയ്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതി ഭഗവാന്റെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അതായത് കൃഷ്ണൻ നേരിട്ട് ഇടപെടുന്നില്ല, എന്നാൽ ഭൗതിക പ്രക്രിയയിലൂടെ പ്രവർത്തിക്കുന്നു. അപ്പൊ നമ്മുടെ കർമ്മങ്ങളെല്ലാം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സ്വാധീനത്താലാണ് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അതനുസരിച്ചായിരിക്കും നമ്മൾ ധാമത്തിൽ പോണോ അല്ലെങ്കിൽ നരകത്തിൽ പോണോ എന്നൊക്കെ തീരുമാനം വരുന്നത്. അപ്പൊ അതിലൊന്നും ഭഗവാൻ നേരിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നാണ്. മൂന്നാമത്തെ എന്താണ്? സൃഷ്ടിയുടെ അടിസ്ഥാനം എന്താണ്? അപ്പൊ എന്താണ്? ജീവജാലങ്ങളോട്, വിവിധ ജീവജാലങ്ങളോട് എന്താണത്? വായിച്ചോളൂ ഹരകൃഷ്ണ. മൂന്നാമത് ഏറ്റവും താഴെ കിടക്കുന്ന സ്ലൈഡില്. ആധുനിക ആശയം സൃഷ്ടിയിൽ നിന്ന് ആരംഭിച്ച ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് വർഗങ്ങളുടെ ക്രമാനുഗതമായ പരിണാമമുണ്ട്. കൃഷ്ണന്റെ സൃഷ്ടി എല്ലാ ജീവജാലങ്ങളും സൃഷ്ടിയുടെ തുടക്കത്തിൽ അതായത് ഏറ്റവും താഴെ റൈറ്റിൽ കിടക്കുന്നില്ല, വിവിധ ജീവജാലങ്ങളുടെ എല്ലാ ജീവജാലങ്ങളും സൃഷ്ടിയുടെ തുടക്കത്തിൽ പ്രപഞ്ചത്തോടൊപ്പം ഉടനടി സൃഷ്ടിക്കപ്പെടുന്ന ഒന്നിന്റെ പുറകെ ഒന്നല്ല ജീവജാലങ്ങളും ആഗ്രഹങ്ങളുടെയും മുൻകാല കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിൽ. കൃഷ്ണൻ മതി മാതാജി. അതല്ല മാതാജി, സൃഷ്ടിയുടെ അടിസ്ഥാനം എന്താണ്? അതാണ് മാതാജി.
അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ഉൾക്കൊള്ളുന്നതിനാണ് സൃഷ്ടി നടക്കുന്നത്. അതൊന്നുകൂടെ വായിക്ക്. വിവിധ ജീവജാലങ്ങളുടെ ചായ്വുകൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ഉൾക്കൊള്ളുന്നതിനാണ് സൃഷ്ടി നടക്കുന്നത്. അപ്പൊ എന്താണ് നമ്മുടെ ആഗ്രഹങ്ങളും അല്ലെ, നമുക്ക് ഏതിനോടാണ് കൂറ്, ചായ്വെന്ന് വെച്ചാൽ കൂറ് അല്ലെ. ഇപ്പം ഭരത മഹാരാജാവിന് ആരോട് കൂറായിരുന്നു? മാനിനോട് കൂറായിരുന്നു അല്ലെ. അപ്പൊ നമ്മൾ എന്താ ആഗ്രഹം വെച്ചിട്ടാണ് മരണപ്പെടുന്നത്, ആ സമയം നമ്മുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് സാധ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള ജന്മമായിരിക്കും നമുക്ക് അടുത്ത് കിട്ടുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് മനസ്സിലായല്ലോ എങ്ങനെയാണ് ഭഗവാൻ അകന്നു നിന്നാല് അല്ലെങ്കിൽ ഒന്നിനോട് അല്ലെ ചേരാതെ നിന്നാല് പ്രവർത്തികൾ നടക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളും ചായ്വുകളും ഒക്കെ അനുസരിച്ച് ഇവിടെ ഓരോ പ്രവർത്തികൾ നടക്കുന്നു. പിന്നെ ഭഗവാൻ നേരിട്ട് ഇടപെടുന്നില്ല, പക്ഷെ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് മഹത്തത്വത്തിൽ നിന്ന് ഏത് സൃഷ്ടിക്കപ്പെടുന്നു? ഭൗതിക പ്രകൃതി സൃഷ്ടിക്കപ്പെടുന്നു. അപ്പൊ ഇവിടെ സൃഷ്ടിയെ കുറിച്ചാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണ 9-ല് 10-ാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ ചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വിപരി വർത്തതേ. അപ്പോ അടുത്ത ശ്ലോകം 10-ല് പറയുന്നത്, അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുന്നത്, സംഹരിക്കപ്പെടുന്നത്? ഒന്ന് ഭഗവാന്റെ ഇച്ഛ, രണ്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ബാക്കി കിടപ്പുണ്ട് അല്ലേ. അപ്പൊ അതനുസരിച്ച് നമുക്ക് അടുത്ത ജന്മം എടുത്തേ പറ്റൂ. അപ്പൊ മുൻ ജന്മങ്ങൾ അല്ലെങ്കിൽ മുൻ ജന്മ കർമ്മങ്ങൾ ആഗ്രഹങ്ങൾ അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യുന്നു? വിവിധ രൂപത്തില് നമ്മൾ വീണ്ടും വീണ്ടും എന്ത് ചെയ്യുന്നു? പുനർജനിക്കുന്നു. കാരണം എന്താണ്? ഭഗവാൻ നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് ആഗ്രഹിക്കാനൊക്കെ. നമ്മളെ എല്ലാ കാര്യങ്ങളിലും ഭഗവാൻ ഇടപെടുന്നില്ല. തരുന്ന സ്വാതന്ത്ര്യം നമ്മൾ എങ്ങനെ വേണോ നമുക്ക് വിനിയോഗിക്കാം, തടസ്സ ശക്തിക്ക് അല്ലെ. ആത്മീയമായിട്ട് പോവുകയോ അല്ലെങ്കിൽ ഭൗതികമായിട്ട് പോവുകയോ ചെയ്യും. ഭൗതികമായിട്ട് പോയാൽ നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരും. ഭഗവാൻ എപ്പോഴും ആധ്യാത്മിക ലോകത്ത് എല്ലാവരും തിരിച്ചെത്തണമെന്നാണ് അല്ലെ. അപ്പൊ അതിനുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ നമുക്ക് ജനിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ആര് തരുന്നുണ്ട്? ഭഗവാൻ തരുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഒരു മാത്രമായിട്ട് പ്രവർത്തിക്കുന്നുള്ളൂ എന്നാണ്. ഭഗവാൻ സ്ഥാനത്ത് ബീജം നൽകുന്ന ആളാണ് അല്ലെ. ബീജം നൽകുന്ന ആളാണ്. ഭൗതിക എന്തായിട്ട് വരുന്നു? ഏതാണ്? മാതാവായിട്ട് വരുന്നു. അതായത് മാതാവിന്റെ ഉപാദാനം. സരള മാതാജി. അപ്പൊ ഇവിടെ പറയുന്ന ഏതാണ്? ഉപാദാന എന്നാണ് മാതാവിനെ പറയുന്നത്. പിതാവ് ഏതാണ്? ബീജം നൽകുന്നയാളും അല്ലെ. അപ്പൊ ഭഗവാൻ ബീജദാതാവ്, മാതാവായിട്ട് ആര് വരുന്നു? ഭൗതിക പ്രകൃതി വരുന്നു. അപ്പൊ ഭൗതിക പ്രകൃതി എന്താണെന്ന് ചോദിച്ചാൽ ഉപാദാനം, ദാന, മാതാവ്. അപ്പൊ എന്താണ്? അതിന് ഉദാഹരണം പ്രഭുപാദർ ഉപമ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏതാണ്? പൂവുണ്ടല്ലേ. പൂവിന് എന്തുണ്ട്? ഗന്ധമുണ്ടല്ലേ. അപ്പം പൂവും ബന്ധവും പോലെയാണ് ഭഗവാനും ഭൗതിക പ്രകൃതിയും എന്ന് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ആ പൂവിനെ മണപ്പിക്കുന്നു. അപ്പം നമ്മളും പൂവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പൂവ്, നമ്മൾ അല്ലെ. അപ്പൊ നമ്മളും പൂവും തമ്മിൽ ഒരു ബന്ധമില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? പൂവിന്റെ സുഗന്ധം നമ്മൾ ആസ്വദിക്കുന്നു. അതേപോലെ ഭഗവാൻ എന്താണ്? പിതാവായിട്ട് നിൽക്കുന്നു. നമ്മൾ സൃഷ്ടികളായിട്ട് വരുന്ന ഭഗവാന്റെ നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനൊന്ന് ആര് കാരണക്കാരനല്ല? ഭഗവാൻ കാരണക്കാരനല്ല. ഏതുപോലെ? പൂവിന്റെ സുഗന്ധം നമ്മൾ നുകരുമ്പോ പൂവും നമ്മളുമായിട്ട് ബന്ധമില്ലാത്തതുപോലെ അല്ലെ. പൂവും നമ്മളുമായിട്ട് ബന്ധമില്ല. സുഗന്ധം ആസ്വദിക്കുന്ന ആളുമായിട്ട് പൂവിനൊരു ബന്ധമില്ല. അതുപോലെയാണ് ഭഗവാനും ഭഗവാന്റെ സൃഷ്ടികളും തമ്മില്. എന്നുവെച്ചാൽ ജീവസത്തകളും തമ്മില് ഭഗവാൻ ഒരു ബന്ധവും സ്ഥാപിക്കുന്നില്ല. എന്ന് വെച്ചാൽ പൂർണ്ണ സ്വാതന്ത്ര്യം. പൂവിന് സുഗന്ധം കൊടുക്കാം, അല്ലെങ്കിൽ പൂവിന് എന്താണ് നാറ്റം അല്ലെ, അതിൻ്റെ എതിരായിട്ടുള്ളത്. അപ്പൊ അത് കൊടുക്കാം. അത് നമ്മൾ ആസ്വദിക്കുകയാണെങ്കിൽ നമ്മൾ ആസ്വദിക്കുന്നു. പക്ഷെ പൂവ് നമ്മളുമായിട്ടൊരു ബന്ധമില്ല. അതുപോലെ ഭഗവാനും പൂവുമായിട്ടും ബന്ധമില്ല.
അപ്പൊ അത് സൃഷ്ടി നടന്നു, പക്ഷെ ഭഗവാനും പൂവുമായിട്ട് ബന്ധമില്ല. അതേപോലെ പൂവിനെ മണപ്പിക്കുന്ന നമ്മളും പൂവുമായിട്ടും ബന്ധമില്ല. അത് ഈ ഉപമ സ്മൃതികളിലൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു ഉപമയാണ് പ്രഭുപാദർ ഇവിടെ കോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതേപോലെയാണ് ഭഗവാനും നമ്മൾ ഏതാണ് ഭൗതിക പ്രകൃതിയിലെ ജീവസത്തകളും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഈ ശ്ലോകങ്ങളിൽ പഠിച്ചത് ഏതാണ് ആദ്യം പഠിച്ചത് നിലനിർത്തുന്നതിൽ അല്ലെ, അതിന്റെ ഭഗവാന്റെ പങ്ക് എന്താണെന്ന്. അത് ഭഗവാന്റെ ഏതാണ് മൊത്തത്തിലുള്ള ശക്തിയിൽ നിന്ന് എന്ത് ചെയ്യുന്നു, ഏതാ നമ്മൾ പഠിച്ച ശക്തി ഏതാന്ന് പറഞ്ഞ, ടോട്ടൽ ശക്തി ഏതാന്ന് പറഞ്ഞ മഹത്തത്വം അല്ലെ. ആ മഹത്തത്വത്തിൽ നിന്ന് പ്രപഞ്ച സൃഷ്ടി നടക്കുന്നു. മഹത്തത്വം എന്നുള്ള വാക്ക് ഓർത്തോള്. അതിൽ ഭഗവാന് പങ്കൊന്നുമില്ല, അതങ്ങനെ നടക്കുന്നു. കടാക്ഷിക്കാൻ മാത്രം, നോക്കുക മാത്രമേ ഉള്ളൂ സൃഷ്ടികർമ്മം നടക്കുന്ന. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ശക്തി അവിടെ ഉണ്ട് അല്ലെ. ആ ശക്തിയിൽ നിന്നാണ്, ആ മഹത്തത്വം എന്ന് പറയുന്ന ശക്തിയിൽ നിന്നാണ് ഭൗതിക പ്രപഞ്ചത്തിലെ ചരാചരങ്ങളും എല്ലാ സൃഷ്ടി അവരുടെ എല്ലാം നിലനിൽപ്പ് ഉണ്ടാകുന്നത്. പിന്നെ ഏതാ സൃഷ്ടിയും സംഹാരവും ഇതുമെല്ലാം ഏതാ സ്വാഭാവികമായി വരുന്നതാണ്. അതിലും ഭഗവാൻ ഇവിടെയാണ് കടാക്ഷം വരുന്നത്. ഭഗവാൻ എന്ത് ചെയ്യുന്നു, നോക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പൊ സൃഷ്ടികർമ്മം നടക്കുന്നു. പിന്നെ ഏതാണ് ബ്രഹ്മാവിന്റെ കൽപ്പം കഴിയുമ്പോൾ സ്വാഭാവികമായി തന്നെ ഏത് വരുന്നു, ഭാഗികമായ സംഹാരം വരുന്നു. 100 വർഷം ആകുമ്പോൾ മൊത്തത്തിലുള്ള സംഹാരവും സ്വാഭാവികമായി തന്നെ നടക്കുന്നു. ഭഗവാൻ എപ്പോഴും നിഷ്പക്ഷനാണ്. ഒന്നിലോട് സൃഷ്ടിയോടോ അല്ലെങ്കിൽ നിലനിർത്തുന്നതിനോടോ അല്ലെങ്കിൽ സംഹരിക്കുന്നതിനോടോ ഭഗവാൻ ഇടപെടുന്നില്ല. അതെല്ലാം ഏതാ സ്വാഭാവികമായി നാച്ചുറൽ നമ്മൾ പറയില്ലേ, നാച്ചുറൽ ആയിട്ട് നടക്കും. അപ്പൊ പുനർജന്മം എല്ലാം നമ്മുടെ കർമ്മഫലവും ഒക്കെ ആയിട്ട്, നമ്മുടെ ആഗ്രഹവും കർമ്മഫലവും ആയിട്ടായിരിക്കും നടക്കുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തില് അടുത്ത 11 മുതൽ 25 വരെ, 15 വരെയാണ് കിടക്കുന്നത് അല്ലെ. 25 വരെയുള്ള ശ്ലോകം മൊത്തത്തിൽ പറയണമെങ്കിൽ ഏതാ വ്യത്യസ്ത വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്. കൃഷ്ണനെ ഓരോരുത്തരും എങ്ങനെ കാണുന്നു എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ആരാധിക്കുന്നവരും ആരാധിക്കാത്തവരും. ഇപ്പൊ 11, 12 ശ്ലോകങ്ങളിൽ കൃഷ്ണൻ ഒരു താൽക്കാലിക രൂപമുള്ള സാധാരണ വ്യക്തിയാണെന്ന് കരുതുന്ന വിഡ്ഢികൾ നിരീശ്വരവാദികളായി തീരുകയും അവരുടെ ശ്രമങ്ങളെ പരാജയപ്പെടുകയും ചെയ്യുന്നു. 13, 15 ശ്ലോകങ്ങളില് ഭഗവാനെ ആരാധിക്കുന്ന, ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി കണ്ട് എന്ത് ചെയ്യുന്ന, ഭഗവാനെ ആരാധിക്കുന്ന ഒരു മഹാത്മാവിനെ കുറിച്ച് അദ്ദേഹം എന്താണ്, ഏതാണ് അദ്ദേഹത്തിന്റെ യോഗ്യത എന്താണ് എന്നൊക്കെയാണ് ഇവിടെ ഈ 13 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. അപ്പൊ ആദ്യം മൂഢന്മാരെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. അവജാനന്തി മൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവം മജാനന്ദോ മമ ഭൂത മഹേശ്വരം. അപ്പൊ അതാണ് മമ ഭൂത മഹേശ്വരം. അപ്പൊ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന ഇതാ 2 വ്യക്തികളും ഇവിടെ, ഒരു വണ്ണമുള്ള വണ്ണമില്ലാത്ത ആൾ, അവര് മൂഢന്മാരാണ്. അതേസമയം ഇവിടെ ആരാണ്, ഒരു ഭഗവത് ഭക്തനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് അല്ലെ. ഇത് കാരുണോദകശായ വിഷ്ണു, അപ്പൊ ഇവിടെ ഗർഭോദകശായ വിഷ്ണു, അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മളെ മനസ്സിൽ ക്ഷീരോദകശായ വിഷ്ണു ഓരോ ജീവജാലത്തിന്റെ ഉള്ളിലുണ്ട്. ഇതൊരു പരമഭക്തനായിട്ട് വന്നിരിക്കുന്നു. ആരാണ്, മഹാത്മാവായിട്ട്. ഇത് 2 പേരും ആരാണ്, മൂഢന്മാരായിട്ടും വന്നിരിക്കുന്നു. അപ്പൊ മനുഷ്യരൂപത്തിൽ അപ്പോൾ കൃഷ്ണനെ കണ്ടാലും ഭക്തൻ എന്താണ്, ആര് പരമദിവ്യോത്തമ പുരുഷനെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കും. ഈ മൂഢന്മാരെന്താ, ഇത് നമ്മളെ പോലെ ഒരു സാധാരണ വ്യക്തി. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം അറിഞ്ഞുകൂടാത്ത ആളുകളാണ് ആരായിട്ട് പറയുന്നത്, മൂഢന്മാർ. അപ്പൊ ഇവിടെ ശ്ലോകത്തില് അവജാനന്തി മൂഢ എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ 3 ഘടകങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 3 വാക്കുകൾ. ജാനന്തി എന്ന് വെച്ചാൽ എന്താണ്, സത്യത്തിൽ ശ്രീകൃഷ്ണനെ മനസ്സിലാക്കുന്നത് ആരാണ്, മോക്ഷത്തിലേക്ക്. ജാനന്തി എന്ന് വെച്ചാൽ മനസ്സിലാക്കുക, ജ്ഞാനം ഉണ്ടാവുക അല്ലെ. ആ മനസ്സിലാക്കുന്ന ആളിന് എന്ത് ലഭിക്കുന്നു, മോക്ഷം കിട്ടുന്നു എന്നുള്ളതാണ്. അതേസമയം അജാനന്തി, ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള അജ്ഞത. ഇവിടെ ജ്ഞാനമുണ്ട്, ഇവിടെ എന്താണ് അജ്ഞത. അതെന്തിനിടയാക്കുന്ന, ജനന മരണ ചക്രത്തിൽ. അപ്പൊ ഇവിടെ എന്താണ്, ഗോലോകത്തിലും വൈകുണ്ഠത്തിലും ഒക്കെ ഈ പടം അതാണ് കാണിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണയൊക്കെ ജപിക്കുന്നവര്
ജ്ഞാനന്തിയായിട്ടുള്ള ജ്ഞാനമുള്ളവരെവിടെ എത്തുന്നു? വൃന്ദാവനത്തിലോ അല്ലെങ്കിൽ വൈകുണ്ഠത്തിലോ ഒക്കെ എത്തിപ്പെടുന്നു. അതേസമയം ഏതാണ് അജ്ഞരായിട്ടുള്ള അജാനന്തി, അപ്പൊ എന്താണ് ആ ചേർക്കുമ്പോൾ നെഗറ്റീവ് ആയിട്ട് വരും. അവരെന്ത് ചെയ്യുന്നു? ജീവിതം ഇങ്ങനെ ആസ്വദിച്ച് ജീവിച്ചിട്ട് മരിക്കുന്നു, പിന്നെന്താണ് വീണ്ടും ജനിക്കുന്നു, വലുതാകുന്നു, 6 ചേഞ്ചസ് വരത്തില്ലേ ശരീരത്തിന്, പിന്നെയും മരിക്കുന്നു. അങ്ങനെ മരണചക്രം ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കും, ജീവിക്കുക, ജനിക്കുക, മരിക്കുക. അതേസമയം അവജാനന്തി എന്താണ്? കൃഷ്ണനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ വർദ്ധിച്ചെന്ത് ചെയ്യുന്ന അടിമത്തത്തിലേക്ക് നയിക്കും, വലിയ കഷ്ടപ്പാടുകൾ വേണ്ടി വരും. അപ്പൊ ഇവിടെ ദുഷ്ടതകൾ ചെയ്യുന്ന ആളുകളെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇഗ്നറൻസ് ഇവിടെ കാണിച്ചിരിക്കുന്നു. അവർക്ക് എന്താണ്? അറിവില്ലായ്മ, പിന്നെ എന്താണ്? അസൂയ, ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ അവർക്കുണ്ടാകും. അപ്പൊ അതാണ് അവജാനന്തി, മൂഢന്മാർ, തികച്ചും മൂഢന്മാരായിട്ടുള്ളവരാണ് ഇവർ. ഇതാണെങ്കിലും അവര് മൂഢന്മാർ തന്നെയാണ്, എന്നാലും അതുകൊണ്ടാണ് അവരെന്താണ് ജനന മരണ ചക്രത്തിൽ ഇങ്ങനെ ഉഴലുന്നത്. ഇത് ജ്ഞാനികൾ. അപ്പോ ജ്ഞാനികളും അജ്ഞാനികളും പിന്നെ ഏതാണ് അങ്ങേയറ്റത്ത് ഏതാണ് മോശമായിട്ടുള്ള ആളുകളും, അതാണ് അവജാനന്തി, മൂന്നാമത്തെ വിഭാഗം. അതാണ് കൃഷ്ണനെ വിവിധ തരത്തിൽ ആരാധിക്കുന്നവരെ കുറിച്ച് പറഞ്ഞത്. ഇത് രണ്ട് ദുഷ്കൃതികളാണ് അല്ലെ, വിദ്യകളാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മോഘാശ മോഘ കർമാണോ മോഘജ്ഞാന വിജേതസഹ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രദ്ധ. അപ്പൊ അവരെന്താണ്? മോഹിതരായവരാണ്. ഏതാ മൂന്നാമത് കാണിച്ചില്ലേ? അവജാനന്തി അല്ലെ. അവജാനന്തി എന്ന് വെച്ചാല് ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്ത് പല പല അസൂയ, കുശുമ്പ്, പിന്നെ ഏതാണ് അജ്ഞത, അങ്ങനെ പല പല വേണ്ടാത്ത പ്രവർത്തികളൊക്കെ കാണിക്കുന്നവര് അവരെന്താണ്? വിഡ്ഢികളായിട്ടുള്ള ഈ ഭൗതിക ജീവിതത്തിൽ മോഹിതരായവരാണ്, മായയിൽ കുടുങ്ങിയവരാണ്. ആയവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടപ്പെടുന്നു. അപ്പൊ അവര് മൊത്തത്തിൽ എന്താണ്? നിരീശ്വരവാദികളായിട്ട് മാറും, അല്ലെങ്കിൽ മായയിൽ മുഴുകി അങ്ങനത്തെ മോശമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യും. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവുമെല്ലാം പാഴായി പോകും. എന്തെങ്കിലും ജ്ഞാനം ആർജിച്ചിട്ടുണ്ടെങ്കിൽ അത് നഷ്ടമാകും. ഫലോദിഷ്ട കർമ്മങ്ങളും എന്താണ്? ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള, അതിന് കർമ്മങ്ങൾ ചെയ്താൽ സ്വർഗത്തിൽ പോകാം. പക്ഷെ അവരതെല്ലാം എന്താണ്? അവരുടെ ഈ അസൂയയും അങ്ങനെയുള്ള പ്രവർത്തികൾ കൊണ്ട് എന്ത് ചെയ്യുന്നു? എല്ലാം അവര് നഷ്ടപ്പെടുത്തുന്നു. അവർക്കൊരിക്കലും മുക്തി നേടാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ അവർക്ക് എന്താണ്? ഒരു പുച്ഛഭാവവും ദേഷ്യഭാവവും പിന്നെ എന്താണ്? എല്ലാം വെട്ടിപ്പിടിക്കുക എന്നുള്ള ഒരു ആഗ്രഹവും ഒക്കെ ആയിരിക്കും അവരുടെ ഫലം. അപ്പൊ ഒരു ദുരാത്മാവിന്റെ വിധി. ഇതിവിടെ ഹിരണ്യകശിപുവും പ്രഹ്ലാദന്റെ പടമാണ് കൊടുത്തിരിക്കുന്നത് അല്ലെ. ഹോളി അല്ലെ, ഹോളിക അല്ലെ, സഹോദരി എന്ത് ചെയ്യുന്നു? എനിക്ക് അഗ്നി എന്നെ സ്പർശിക്കത്തില്ല, വരം കിട്ടിയത് കൊണ്ട് അതിൽ കയറിയിരുന്ന് എന്താണ്? പ്രഹ്ലാദനെ വധിക്കാം എന്ന് വിചാരിച്ച് അവസാനം പ്രഹ്ലാദൻ എന്താണ്? ഭക്തനാണ് അല്ലെ. അപ്പൊ ഭഗവാനെ വിളിക്കുന്നു, ഭക്തൻ രക്ഷപ്പെടുന്നു. പിന്നെ ഏതാണ്? വരം കിട്ടിയിട്ടുണ്ടെങ്കിലും ഭഗവാന്റെ ഇച്ഛയാണ് നമ്മൾ പറഞ്ഞു അല്ലെ. വരം എന്ത് കൊടുത്താലും ഭഗവാൻ മരണം വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുക തന്നെ അല്ലെ. അതേസമയം ഒരാളിനെ രക്ഷപ്പെടുത്തണമെന്ന് കണ്ടാലും എന്ത് തരം പ്രവർത്തികൾ കൊല്ലാനായിട്ട് ചെയ്താലും എന്ത് ചെയ്യത്തില്ല? ആള് വധിക്കപ്പെടത്തില്ല. അതാണ് പ്രഹ്ലാദന്റെ ഉദാഹരണം കാണിക്കുന്നത്. ഭഗവാന്റെ ഇച്ഛ എന്താ അത് നടക്കില്ല. അപ്പൊ ഹിരണ്യകശിപുവും പ്രഹ്ലാദനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഹിരണ്യകശിപു ആരാണ്? ദുരാത്മാവ് അല്ലെ. അയാളുടെ വിധി എന്തായിരിക്കും എന്നുള്ളത്. പരിഭ്രാന്തരായി കൃഷ്ണന്റെ രൂപത്തെ ആദരിക്കുന്നവരുടെ വിധിയാണ്. അവരെന്താണ്? ആസുരവും നിരീശ്വരവാദ പദങ്ങളുമായ ആശയങ്ങളാൽ അവർ ആകൃഷ്ടരായി അങ്ങനെ എന്താണ്? മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. ഇവർക്കൊക്കെ നല്ല ബുദ്ധി ഉണ്ടല്ലേ, ഗ്രന്ഥങ്ങൾ ഇതൊക്കെ നന്നായിട്ട് അറിയാവുന്നവരാണ്. ഹിരണ്യകശിപു കർമ്മത്തെ കുറിച്ചൊക്കെ നല്ല ബോധമുള്ള ആളാണ്. ഗ്രന്ഥജ്ഞാനം ഒക്കെ ഉണ്ട്, വേദങ്ങളും ഒക്കെ. എന്ന് വെച്ചാൽ ഹിരണ്യാക്ഷൻ വധിക്കപ്പെടുമ്പോ എന്ത് ചെയ്യുന്ന പിന്നെ ഹിരണ്യാക്ഷന്റെ ഭാര്യയ്ക്കും അതേപോലെ ദിതി അല്ലെ മാതാവിനും ഒക്കെ ഒരുപാട് ഉപദേശങ്ങൾ നൽകുന്ന ആളാണ്. മരണത്തെക്കുറിച്ചും ഒക്കെ ഒരുപാട് ഉപദേശം കൊടുക്കാനായിട്ട് ആർക്ക് സാധിച്ചിട്ടുണ്ട്? ഈ ഹിരണ്യകശിപുവിന്
സാധിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയ്ക്ക് ജ്ഞാനിയാണ്. പക്ഷെ അത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം എന്നുള്ളത്. വേണ്ട തരത്തിൽ ഈ ജ്ഞാനത്തെ ഉപയോഗിക്കാൻ ഹിരണ്യകശിപന് സാധിച്ചില്ല. കാരണം എന്താണ്? ദുരാത്മാവാണ് അല്ലെ. മനസ്സിൽ മുഴുവൻ എപ്പോഴും ഏതാണ് അത്യാഗ്രഹവും അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കാത്തത്, ശരിയായിട്ടുള്ള ജ്ഞാനം ഉണ്ടാകാത്തത്. പക്ഷെ എന്നാൽ ജ്ഞാനം ഉണ്ട്. ഗ്രന്ഥങ്ങൾ തിയററ്റിക്കലായിട്ടൊക്കെ ഉണ്ട്, പക്ഷെ പ്രാക്ടിക്കലായിട്ട് അത് ചെയ്തില്ല എന്നുള്ളത് അവിടെ ഹിരണ്യകശിപന് ദോഷമായിട്ട് വന്നത്. അപ്പൊ 13ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്, മഹാത്മാനസ് ആരാണ് മഹാത്മാവ്? മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിതാഹ ഭജന്തി അനന്യ മനസ്സോ ജ്ഞാതോ ഭൂതാദിം അവ്യയം. ഇവിടെ അനന്യ മനസ്സോ, അനന്യ എന്നുള്ള വാക്ക് ഇവിടെ ഉണ്ട്, എല്ലാ അധ്യായങ്ങളിലും ഉണ്ട് അല്ലെ. നമ്മൾ 7, 8, 9 എല്ലാത്തിലും അനന്യ എന്ന് വരുന്നുണ്ട്. അപ്പൊ അനന്യ മനസ്സോ ജ്ഞാതോ ഭൂതാദിം അവ്യയം, ശാശ്വതമായിട്ടുള്ളത്. അവ്യയം എന്ന് വെച്ചാല് ശാശ്വതം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ എന്ന് വെച്ചാൽ വേണ്ടാത്ത ആഗ്രഹങ്ങളും അല്ലെ ലക്ഷ്യങ്ങളും ഒന്നും ഇല്ലാത്ത ഇതാണ് വിശിഷ്ട ആത്മാക്കൾ. എന്ത് ചെയ്യുന്നു? ദൈവിക പ്രകൃതിയാ സുരക്ഷിതരാണ്. അവർ എന്ത് ചെയ്യുന്നു? സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു എന്നാണ്. അപ്പൊ ഇവിടെ താണ്ട പിന്നെന്താണ്, ഇത് ഹരിദാസ് ഠാക്കൂറാണോ സനാതന ഗോസ്വാമിയാണോ എന്ന് എനിക്കൊരു സംശയം. എന്താണ്, ഇടയ ബാലനായിട്ട് വന്ന് വിശന്നിരിക്കുന്നു. അപ്പൊ എന്താണ്, ആഹാരമൊന്നും ഭിക്ഷ യാചിച്ച് വാങ്ങിയിട്ടില്ല. അപ്പൊ എന്താണ്, ആരെങ്കിലും കൊണ്ടു കൊടുക്കുമെങ്കിൽ കഴിക്കും എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് സനാതന ഗോസ്വാമിയാണോ എന്ന് സംശയം. അപ്പൊ എന്താണ്, അപ്പൊ അങ്ങനെ വിശന്നിരുന്നപ്പോ എന്ത് ചെയ്തു? ഇടയ ബാലന്റെ രൂപത്തിൽ ആ ഗ്രാമത്തിൽ വസിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്ന പാല് കൊണ്ടു കൊടുക്കുന്നതാണ്. ഭഗവാൻ തന്നെ ഇടയ ബാലന്റെ രൂപത്തിൽ വന്ന് പാല് കൊടുക്കുന്നതാണ്. എനിക്ക് സനാതന ഗോസ്വാമിയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ കൊണ്ടുകൊടുക്കുകയാണ്. അപ്പൊ അവിടെ പാത്രം ഇവിടെ വച്ചിരുന്നാൽ മതി, എനിക്കിപ്പൊ പാല് കറക്കാൻ സമയമായി, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പൊ ഞാനെങ്ങനെ വിശന്നിരിക്കുന്നു എന്നറിഞ്ഞ് ചോദിച്ചപ്പോ പറഞ്ഞു, ഇവിടെ ഒരു പെൺകുട്ടി ഇവിടെ വന്നിരുന്നു. അപ്പൊ അവര് പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ ഒരു സന്യാസി ആഹാരം കഴിക്കാതെ ഇരിക്കുന്നു. അപ്പൊ നമ്മുടെ ഗ്രാമത്തിൽ ആരും വിശന്നിരിക്കാറില്ല. അപ്പൊ അത് കാരണം എന്ത് ചെയ്തു? പാല് കൊണ്ടുതരാനായിട്ട് എന്നെ ഏൽപ്പിച്ചു. ഞാൻ അടുത്തെനിക്ക് പാല് കറക്കാൻ പോകേണ്ടതുണ്ട്, ഞാൻ പിന്നെ വന്ന പാത്രം എടുത്തോളാം എന്ന് പറയുന്നുണ്ട്. നമ്മൾ ചൈതന്യ ചരിതാമൃതത്തെ പഠിക്കുന്നുണ്ട്. സനാതന ഗോസ്വാമിയാണോ മാധവേന്ദ്രപുരിയാണോ? അപ്പൊ ഇപ്പൊ എനിക്കൊരു കൺഫ്യൂഷൻ വന്നു കേട്ടോ, മാധവേന്ദ്രപുരിയാണോ എന്നുള്ള സംശയമുണ്ട്. അപ്പൊ ഞാൻ നോക്കിയിട്ട് നാളെ പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണെങ്കിലും ഭഗവാൻ എന്താണ്, മഹാത്മാവിനെ സംരക്ഷിക്കാനായിട്ട് ഭഗവാൻ എത്തും എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും എന്നെ ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ എന്ത് ചെയ്യുന്നു? മുഴുകുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മൂഢന്മാരുടെ കാര്യം കഴിഞ്ഞിട്ട് ആരെക്കുറിച്ച് പറയുന്നു? ഭഗവാന്റെ മഹത്വം അല്ലെ, ഭഗവാനെ എന്താ പുകഴ്ത്തുന്ന അല്ലെങ്കിൽ ഭഗവാനെ ഭക്തിയുടെ സേവനം ചെയ്യുന്ന മഹാത്മാക്കളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ മഹാത്മാക്കൾക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഒരു മഹാത്മാവ്. ഇപ്പൊ ഇവിടെ മഹാത്മാവായത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ പ്രവർത്തികളെല്ലാം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഇവിടെ 14ാമത്തെ ശ്ലോകത്തില് പറയുന്ന സതതം കീർത്തയന്തോ മാം. സതതം എന്ന് വെച്ചാൽ എപ്പോഴും എന്നുള്ള അർത്ഥമാണ് വരുന്നത്. എന്നാൽ നമ്മൾ നേരത്തെ പഠിച്ചതാണ് അല്ലെ. യഥദൃഢവൃതാഹ നമസ്യന്ദശ്ച മാം ഭക്ത്യ നിത്യയുക്ത ഉപാസത. അപ്പൊ എപ്പോഴും എന്നെ എല്ലായ്പ്പോഴും അല്ലെ സതതം എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പൊ ഒരു ദുരാത്മാവും പിന്നെ ഏതാണ് മഹാത്മാവും തമ്മിലുള്ള വ്യത്യാസം കൂടെയാണ് ഇവിടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാണ് മഹാത്മാവ്?
എന്നുള്ളതാണ് ഇവിടെ പഠിക്കുന്നത് അല്ലെ. അപ്പൊ മഹാത്മാവിനെ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അദ്ദേഹം ആരായിരിക്കും? ശുദ്ധ ഹൃദയനായിരിക്കും, ശുദ്ധ ഭക്തനായിരിക്കും അല്ലെ. അങ്ങനെ ഭഗവാനാണെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുന്നു? ഇപ്പൊ ശ്രീകൃഷ്ണൻ 2 കൈകളുള്ള രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും ഭഗവാനാണെന്ന് മനസ്സിലാക്കി ഭക്തിയുത സേവനം ചെയ്യുന്ന ആളായിരിക്കും ഈ പരമഭക്തനായ മഹാത്മാവ് എന്നുള്ളതാണ്. അപ്പൊ ദുരാത്മാക്കളുടെ വിധി നമ്മൾ പഠിച്ചു. എന്താണ്? അവരെന്താണ്? നാസ്തികരായി പോകുന്നു. ഭഗവത് ചിന്തയൊന്നും വരുന്നില്ല. അവർക്ക് ഒരിക്കലും മോചനം കിട്ടുന്നില്ല അല്ലെ. വീണ്ടും വീണ്ടും ജനിക്കുന്നു. എന്നാലും മഹാത്മാവന്റേന്ന് പല പല ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുന്നു. 14-ാമത്തത് അത് തന്നെയാണ് പറയുന്നത്. 13, 14 എന്താണ്? എപ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ, എന്ന് വെച്ചാല് ഭഗവാനെ സേവിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകണമെന്ന ലക്ഷ്യത്തോടുകൂടി പ്രയത്നിച്ച് എന്ത് ചെയ്യുന്നു? പ്രണമിച്ച് മഹാത്മാക്കൾ നിരന്തരം ഭക്തിയോടെ പിന്നെ ആരാധിക്കുന്നു. അപ്പൊ കീർത്തനം, സേവനം, പ്രണാമം, ആരാധന അല്ലെ. അപ്പൊ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പത്രം, പുഷ്പം, ഫലം, തോയം ഏത് തന്നെയാണോ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് അത് കൊടുക്കുക. പ്രണാമം ചെയ്യുക എന്ന് വെച്ചാൽ പഞ്ചാംഗ പ്രണാമമാകാം സ്ത്രീകള്. പിന്നെ പുരുഷന്മാരെന്ത് ചെയ്യുന്നു? ദണ്ഡവത് പ്രണാമം ചെയ്യുന്നു. പിന്നെ ഭക്തിയുത സേവനങ്ങളെല്ലാം ചെയ്യുന്നു. ക്ഷേത്രത്തിൽ പോവുക, അവിടെ എന്തെങ്കിലും സേവനങ്ങളൊക്കെ ചെയ്യുക, മാല കെട്ടുക, വൃത്തിയാക്കുക, അങ്ങനെയുള്ള എല്ലാം ചെയ്യുക. ഹരികൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അങ്ങനെ നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളും പിന്നെ ഏതാണ് പഞ്ചേന്ദ്രിയങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളും എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് എന്താണ് ഉപയോഗിക്കുക. അതാണ് ഇവിടെ ശ്രീല പ്രഭുപാദ നാമസങ്കീർത്തനം നടത്തുന്നല്ലേ. അപ്പൊ നമ്മളാൽ പറ്റുന്ന എല്ലാ തരം കർമ്മങ്ങളും സേവനങ്ങളും ചെയ്യുക. അതെല്ലാം ഭഗവാനിൽ എത്തിക്കാനായിട്ട് സഹായിക്കും. അപ്പൊ സതത കീർത്തയന്തോമായി എപ്പോഴും കുടുംബമായിട്ടിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന മഹാത്മാക്കളുടെ ബാഹ്യ പ്രവർത്തനങ്ങളാണ് ഈ കാണിക്കുന്നത്. ആന്തരികമെന്ന് പറയുമ്പോൾ അവര് ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്നു. പിന്നെ ഈ നിത്യയുക്ത ഉപാസന. നിത്യയുക്ത എന്താണ്? അടുത്ത് കിടക്കുന്ന വാക്ക് നിത്യയുക്ത ഉപാസത. അപ്പൊ എന്താണ്? ഭഗവാന് എന്ത് ചെയ്യുന്ന കീർത്തനമൊക്കെ ചൊല്ലി പിന്നെ ഭഗവാനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അതാണ് എല്ലാ ദിവസവും നിത്യയുക്ത എന്ന് വെച്ചാൽ എല്ലാ ദിവസവും. പിന്നെ എന്താ? യഥന്തച്ച ദൃഢവ്രതാഹ. ഇപ്പൊ ഇവിടെ എന്താണ്? ഇതാരെ കാണിച്ചിരിക്കുന്നത്? പ്രഹ്ലാദ മഹാരാജാവിനെ എന്ത് ചെയ്തിരുന്നു? പാമ്പുകളുടെ കൂട്ടത്തിൽ കൊണ്ടിട്ടിരുന്നു അല്ലെ. അപ്പൊ അവിടെ കൊണ്ടിട്ടെങ്കിലും എന്താണ്? ഭഗവാനിലുള്ള ഭക്തിക്ക് ഒരു കോട്ടവും പറ്റിയില്ല. അതാണ് ദൃഢവ്രതനായിട്ട് ഉറച്ച മനസ്സോടുകൂടി എന്ത് ചെയ്യുന്നു? ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചു. അപ്പൊ പാമ്പുകളൊക്കെ മാറിപ്പോകുന്നു അല്ലെ. അപ്പൊ അവർക്ക് നമസ്കരിക്കാൻ പറ്റുമെങ്കിൽ അവര് നമസ്കരിക്കുന്നു. അപ്പൊ അവരൊന്നും പ്രഹ്ലാദ മഹാരാജാവിനെ ആക്രമിച്ചില്ല. നമസ്യന്ദസ്യ മാഭക്ത. അപ്പൊ എന്ത് ചെയ്യുന്നു? ഭഗവാനെ എന്ത് ചെയ്യുന്നു? നമസ്കരിക്കുകയും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ആരാധന നടത്തുന്നു. പിന്നെ ദൃഢമായിട്ടുള്ള ഉറച്ച മനസ്സോടുകൂടി ഭഗവാനെ എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് സേവനം ചെയ്യുന്നു, കീർത്തിക്കുന്നു. പിന്നെ അതൊക്കെയാണ് ഇത്. നമുക്ക് എന്താണ്? ഒരു ആരുടെ ലക്ഷണങ്ങൾ? മഹാത്മാക്കളുടെ ബാഹ്യ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ലക്ഷണങ്ങൾ അതാണ്. ഹരേ കൃഷ്ണ. അടുത്ത 15-ാമത്തെ ശ്ലോകത്തില് ജ്ഞാനയജ്ഞോച ചാപ്യേന യജന്തോ മാം ഉപാസതേ ഏകത്വേന പ്രദക്തേന ബഹുധാ വിശദോ മുഖം. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു ഏതാണ്? അപ്പൊ ഇവിടെ 15-ാമത്തെ ശ്ലോകത്തില് നേരിട്ടല്ലാതെ കൃഷ്ണനെ ആരാധിക്കുന്ന 3 തരം ഭക്തന്മാരുണ്ട് എന്നാണ്. ഇതെല്ലാം നേരിട്ടുള്ളതാണ് നമ്മൾ ഇതുവരെ കണ്ടത് അല്ലെ. അപ്പൊ ഇപ്പൊ വരുന്നത് നേരിട്ടല്ലാതെ ഭഗവാനെ ആരാധിക്കുന്ന 3 തരം ഭക്തർ. അതാണ് ഏകത്വേന, രണ്ടാമത്തത് പൃഥക്ത്വേന, മൂന്നാമത്തത് വിശ്വതോന്മുഖൻ. അപ്പൊ വിശ്വതോമുഖം എന്ന് പറഞ്ഞല്ലേ, വിശ്വതോമുഖൻ. അങ്ങനെ 3 തരം. അപ്പൊ ഭഗവാനെ വിവിധ തരത്തിൽ ആരാധിക്കുകയോ ചെയ്യാതിരിക്കുന്നവരുടെ കാര്യമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം ആരാധിക്കാത്തവരെ കുറിച്ചാണ്, മൂഢന്മാരെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഇപ്പൊ പിന്നെ പഠിച്ചതൊക്കെ എന്താണ്? ഭഗവാനെ ആരാധിക്കുന്നവരെ കുറിച്ചാണ്, നേരിട്ട് ആരാധിക്കുന്നവരെ കുറിച്ചാണ്.
13, 14 പഠിച്ചത്. 15 ഭഗവാനെ നേരിട്ടല്ലാതെ ആരാധിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായും ബഹുരൂപനായും വിശ്വതോമുഖനായും ആരാധിക്കുന്നു. അപ്പം ജ്ഞാനം ആർജിച്ചുകൊണ്ട് യജ്ഞം ചെയ്യുന്ന കർമ്മകാണ്ഡത്തിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അതേപോലെ പാലിച്ച് യജ്ഞം ചെയ്യുന്നവര് ഭഗവാനെ കർമ്മകാണ്ഡികളാണ് അല്ലേ അവർ ഭഗവാനെ നേരിട്ടല്ല ഭക്തരമായിട്ട് ഇപ്പൊ നമുക്ക് പറയുന്നില്ല അല്ലെ. ഭക്തി യോഗയിലൂടെ പോകുന്നവരല്ല, കർമ്മകാണ്ഡികളാണ്. കർമ്മയോഗ പാലിക്കുന്നവരും ഭഗവാനെ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനെ സേവിക്കുന്നു. കാരണം എന്താണ്? വേദങ്ങളെല്ലാം എന്തിനു വേണ്ടിയിട്ട് രചിച്ചിട്ടുള്ളതാണ്? ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് രചിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവർ യജ്ഞം ചെയ്താലും ആ യജ്ഞപുരുഷൻ ആരാണ്? അതെല്ലാം ഭോക്താവ് ആരാണ്? യജ്ഞത്തിന്റെ ഭോക്താവ് ഭഗവാൻ തന്നെയാണ് അല്ലെ, നമ്മൾ പഠിച്ചത് ഭോക്താരം യജ്ഞ തപസ. അപ്പൊ ഭോക്താവ് ഭഗവാൻ തന്നെയാണ് എന്നതുകൊണ്ട് അവർ ഇൻഡയറക്റ്റ് ആയിട്ട് നേരിട്ടല്ലാതെ ഭഗവാനെ അവരെന്ത് ചെയ്യുന്നു? ആരാധിക്കുന്നു. അതിന്റെ ഏകത്വേന എന്ന് വെച്ചാൽ അദ്വിതീയ ആയിട്ടുള്ള എന്ന് വെച്ചാൽ അദ്വൈതവാദികൾ എന്നാണ് നമുക്ക് പറയാവുന്ന. ഭഗവാനും താനും ഏതാണ്? അദ്വിതീയൻ എന്ന് പറയുമ്പോൾ ദ്വൈതമല്ലാത്ത ഏകം അല്ലെ. ഞാനും ഭഗവാനും ഏതായിട്ട് വരുന്ന ഏകത്വേന ഒന്ന് തന്നെ എന്നുള്ളതാണ് അവരുടെ ചിന്ത. അപ്പൊ ഞാനും ഏകത്വേന എന്ന് വെച്ചാൽ ഞാനും ഭഗവാനും ഒന്ന് തന്നെ. അതാണ് നമ്മൾ തത്വമസി എന്ന് നമ്മൾ പറയും അല്ലെ. തത്വം അസി, നീ അത് തന്നെയാകുന്നു. ഞാൻ നീ തന്നെ എന്ന് വെച്ചാൽ ഞാൻ ആത്മാവ്, നീ പരമാത്മാവ്. നമ്മൾ രണ്ടുപേരും ഒന്ന് തന്നെ. ആത്മാവും പരമാത്മാവും ഒന്ന് തന്നെ. ഞാൻ അത് തന്നെയാകുന്നു. ഞാൻ ആത്മാവ് ഏത് തന്നെയാണ്? പരമാത്മാവ് തന്നെയാണ്. അതാണ് ഇവിടെ ഏകത്വേന എന്ന് വെച്ചാൽ അവര് അദ്വിതീയവാദികളാണ്. ഭഗവാനും താനും ഒന്ന് തന്നെ എന്ന് വിചാരിക്കുന്നവരാണ്. അതാണ് തത്വമസി എന്ന് പറയുന്ന ആ തത്വം. അതാണ് ഏകത്വേന. അപ്പൊ അവരും ഞാനും ഭഗവാനും ഒന്ന് തന്നെ എന്ന് ചിന്തിച്ച് നടത്തുന്ന പ്രവർത്തനങ്ങളെല്ലാം ആർക്കാണ് എത്തുന്നത്? ഭഗവാനിൽ എത്താനായിട്ടാണ് സഹായിക്കുന്നത്. ഭഗവാനെ തന്നെയാണ് അവര് ആരാധിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്നത് പൃഥക്ത്വേന. പൃഥക്ത്വേന എന്ന് പറയുന്ന ബഹുരൂപൻ. ഭഗവാനും ദേവന്മാരെല്ലാം ആരാധിക്കുന്നു. അപ്പൊ ദേവന്മാരെ ആരാധിച്ച് യജ്ഞങ്ങൾ നടത്തി അർച്ചന ആർക്കാണ് നൽകുന്നത്? ദേവന്മാർക്ക് നൽകിയാലും അഗ്നിദേവൻ അവിടെ എത്തിയിട്ട് അവരിൽ നിന്ന് ആർക്കാണ് കിട്ടുക? ഭഗവാനിലാണ് കിട്ടുക. എന്ന് വെച്ചാൽ ഭഗവാനാണ് അവരുടെ എല്ലാം സൃഷ്ടികർത്താവ് അല്ലെ. അപ്പൊ ഭഗവാനാണ് അവർക്ക് ഓരോ ശക്തികൾ കൊടുത്ത് നിലനിർത്തിയിരിക്കുന്നത് ഭഗവാന്റെ അസിസ്റ്റൻസ് ആയിട്ട്. അപ്പൊ അസിസ്റ്റന്റിന് കിട്ടുന്നതും ആരിൽ തന്നെയാണ് എത്തുന്നത്? ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനിൽ തന്നെയാണ് എത്തുന്നത്. അതാണ് പൃഥക്ത്വേന എന്ന് വെച്ചാല് ബഹുരൂപ ആരാധന നടത്തുന്നവർ എന്ന് വെച്ചാൽ ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നവർ, അവരുൾപ്പെടെ എല്ലാവരെയും ആരാധിക്കുന്നവർ. പിന്നെ അത് മൂന്നാമതായിട്ട് വരുന്നത് വിശ്വതോന്മുഖൻ എന്ന് വെച്ചാൽ വിശ്വരൂപത്തെ ആരാധിക്കുന്നവർ, വിരാട് രൂപത്തെ ആരാധിക്കുന്നവർ. അതാ വിശ്വതോമുഖം എന്ന് പറയുന്നത് വിരാട് രൂപത്തെ ആരാധിക്കുന്നവർ. അപ്പൊ ഭഗവാനെ നേരിട്ടല്ലാതെ ആരാധിക്കുന്ന അവർ എന്താണ്? 3 തരത്തിലുണ്ട്. മനസ്സിലായല്ലോ ആരൊക്കെയാണ്? ഏകത്വേന, പൃഥക്ത്വേന, പിന്നെ ഏതാണ്? വിശ്വതോമുഖൻ എന്നാണ്. 3 പേരാണ് ഭഗവാനെ നേരിട്ടല്ലാതെ. വിരാട് രൂപം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ശരിയായിട്ടുള്ള രൂപമല്ല, അതുകൊണ്ടാണ് അത് ഇൻഡയറക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഭൗതികവാദികൾക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിരാട് രൂപം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അപ്പം ഏതാണ്? അർജുനനൊരു ഏതാണ് ഭഗവാൻ ഇല്ല എന്ന് പറയുന്ന രൂപം ഇല്ലാത്ത ആളാണെന്നും ആരെങ്കിലും പറഞ്ഞാലും വിരാട് രൂപം അത് കാണിച്ചു കൊടുക്കാനായിട്ട് ആർക്ക് സാധിക്കും? അർജുനന് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് വിരാട് രൂപം അല്ലെങ്കിൽ വിശ്വരൂപം കാണിച്ചു കൊടുത്തത് തന്നെ, മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി. അത് ഭൗതികവാദികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാനെ നേരിട്ടല്ലാതെ ആരാധിക്കുന്ന 3 വിഭാഗക്കാരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അടുത്ത് 15ഉം 16ഉം ആയിട്ടുള്ള കാര്യങ്ങള് അത് യജ്ഞത്തിലൂടെ എങ്ങനെ ഭഗവാനെ ആരാധിക്കാം എന്നും പറയുന്നുണ്ട്. അപ്പൊ ആരാധനയുടെ പരമോന്നത വസ്തുവാണ് കൃഷ്ണൻ. അപ്പൊ ഇവിടെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവർ ആര് പേരില്ല? വിശ്വതോന്മുഖന്മാരല്ലേ, ദേവന്മാരെ ആരാധിക്കുന്നവർ ഉണ്ട്. പൃഥക്ത്വേന എന്നുള്ളതാണ്. പൃഥക്ത്വേന അതാണ് ദേവന്മാരെ ആരാധിക്കുന്നത്.
16-ാമത്തെ ശ്ലോകത്തില് പറയുന്നത് കൃഷ്ണ അഹം ക്രതു അഹം യജ്ഞ സ്വധാഹം അഹമൗഷധം മന്ത്രോഹം അഹമേവാജ്യം അഹം അഗ്നിർ അഹം കുദം. അഹം എന്ന് പറയുന്നത് ഞാൻ എന്നുള്ള അർത്ഥമാണ്. അഹം ക്രതു അഹം യജ്ഞ സ്വധാ അഹം അഹമൗഷധം. അവിടെ 2 അഹം വരും. മന്ത്രോ അഹം അഹമേവാജ്യം അഹം അഗ്നിർ അഹം കുദം. അപ്പൊ അവിടെ ഇത് നിങ്ങളൊന്ന് എഴുതി പഠിച്ചു വെക്കണം കേട്ടാ. അഹം ക്രതു അഹം യജ്ഞ സ്വധാഹം അഹം ഔഷധം മന്ത്രോ അഹം അഹമേവാജ്യം അഹം അഗ്നിർ അഹം കുദം അല്ലെ. അപ്പൊ അതാണ് 16-ാമത്തെ ശ്ലോകം. അവിടെ എന്താ ക്രിയയും യജ്ഞവും ഒക്കെ എന്താണ്? യജ്ഞവും ക്രിയയും ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ എന്നാണ് ഇവിടെ പറയുന്നത്. എന്ന് വെച്ചാൽ എല്ലാം യജ്ഞവുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളും, യജ്ഞം നടത്തുന്നയാളും യജ്ഞവസ്തുക്കളും യജ്ഞകുണ്ഡവും അല്ലെ, എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ് എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ അവിടെ നെയ്യോ എന്താണ്, നമ്മൾ അരിയോ എള്ളോ ഒക്കെ ഇടുന്നില്ലേ, അത് എല്ലാം അതിൽ ഇടുന്ന ഇലകളോ എന്തെങ്കിലുമൊക്കെ ഇടുന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്ത് നടത്തിയാലും അപ്പൊ എല്ലാ യജ്ഞങ്ങളും യജ്ഞത്തിലൂടെ അത് ഇതില് വേദകാണ്ഡത്തില് അല്ലെങ്കിൽ കർമ്മകാണ്ഡത്തിൽ പറയുന്നതാണ് ഈ യജ്ഞം അല്ലെ. യജ്ഞം എന്ന് പറയുന്ന കർമ്മകാണ്ഡത്തിൽ പറയുന്ന, വേദങ്ങളിൽ പറയുന്നതാണ്. അപ്പൊ ആ വേദങ്ങളിൽ പറയുന്ന യജ്ഞങ്ങളെല്ലാം കൃഷ്ണൻ തന്നെയാണ് എന്ന് പറയുകയാണ്. അപ്പൊ യജ്ഞത്തിലൂടെ ഭഗവാനെ ആരാധിക്കുന്നവർ എന്നാണ് അതിൽ വരുന്നത്. അപ്പൊ ഏതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനെ ആരാധിക്കുന്നവരുണ്ട്, നേരിട്ട് ആരാധിക്കുന്നവരെ കണ്ടു. പിന്നെ ഇതെന്താണ്? യജ്ഞത്തിലൂടെ ആരാധിക്കാം. അപ്പൊ 15, 16 ശ്ലോകങ്ങള് ഏതാണ്? ഈ യജ്ഞത്തിലൂടെ ഭഗവാനെ ആരാധിക്കുന്ന 16 യജ്ഞത്തിലൂടെ ഭഗവാനെ ആരാധിക്കുന്നവരെ കുറിച്ചാണ് 16-ാമത്തെ ശ്ലോകം. അത് കർമ്മകാണ്ഡത്തിൽ പറയുന്നു, വേദങ്ങള്. അപ്പൊ യജ്ഞങ്ങളെല്ലാം കൃഷ്ണൻ തന്നെയാണ്. എല്ലാം കൃഷ്ണന് വേണ്ടിയിട്ടാണ് നടത്തുന്ന. കുറെ യജ്ഞങ്ങളുടെ പേരൊക്കെ ഉണ്ട്. ജ്യോതിഷ്ഠോമ, വേദയജ്ഞം, അതും കൃഷ്ണൻ തന്നെ. പിന്നെ ഏതാണ്? കൃതസ്മൃതിയിൽ പറയുന്ന യാഗങ്ങള് എല്ലാം അതും ഭഗവാൻ തന്നെ. പിതൃക്കൾക്ക് നടത്തുന്ന ഹവ്യവും അതും കൃഷ്ണൻ തന്നെ. പിന്നെ ഏതാണ്? രോഗശാന്തിക്ക് വേണ്ടിയിട്ട് ഔഷധങ്ങൾ അർപ്പിക്കും, അതും കൃഷ്ണൻ തന്നെ. പിന്നെ ഏതാ? അഭൗതികമായിട്ടുള്ള മന്ത്രം, ഓങ്കാരം തുടങ്ങിയ മന്ത്രങ്ങൾ അർപ്പിക്കും, അതുമെല്ലാം ഭഗവാൻ തന്നെയാണ്. പിന്നെ ഏതാ? ഉപയോഗിക്കുന്ന അഗ്നിയാണല്ലോ യജ്ഞത്തിന്റെ പ്രധാന ഒരു ഘടകം അല്ലെ. അതും കൃഷ്ണന്റെ ഒരു ശക്തി തന്നെയാണ്, അഗ്നി. പിന്നെ അതിൽ അർപ്പിക്കുന്ന നെയ്യ് തുടങ്ങിയ കാര്യങ്ങൾ ഏതാണ്? അജ്യം അർപ്പിക്കുന്ന കാര്യങ്ങളെയാണ് അജ്യം എന്ന് പറയുന്നത്. അതുമെല്ലാം ഇവിടെ അജ്യം അഹം എന്ന് പറഞ്ഞില്ലേ, അഗ്നി അഹം അല്ലെ. അപ്പൊ ഇത് എല്ലാം ഭഗവാൻ തന്നെയാണ്. ഹുതം എന്ന് പറയുന്നത് യജ്ഞപ്രക്രിയ, അതാണ് ഹുതം എന്ന് പറയുന്നത്. യജ്ഞപ്രക്രിയ. അപ്പൊ യജ്ഞപ്രക്രിയയും അഗ്നിയും അതിൽ അർപ്പിക്കുന്ന സാധനങ്ങളും അതിലെന്തെങ്കിലും ഔഷധം അർപ്പിക്കാൻ, രോഗശാന്തിക്ക് വേണ്ടി അർപ്പിക്കുന്ന ഔഷധവും അതീന്ദ്രിയ മന്ത്രങ്ങളും പിതൃക്കൾക്ക് നൽകുന്ന ഹവ്യം അതും പിന്നെ ഏതാണ്? യജ്ഞ സ്മൃതിയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എന്നാണ് ഇവിടെ ഈ 16-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞിരിക്കുക. അപ്പൊ യജ്ഞത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ നോക്കിയാല് അതും ഭഗവാൻ തന്നെ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 17-ാമത്തെ ശ്ലോകത്തില് പിതാ അഹം അസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രം ഓംകാര ഋക്സാമയജു ഏവ ച. പിതാ അഹം അസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രം ഓംകാരം ഋക് സാമ യജു ഏവച. അപ്പൊ എല്ലാ വേദങ്ങളും 3 വേദങ്ങൾ, ത്രിവേദി എന്ന് നമ്മൾ പറയല്ലേ, 3 വേദങ്ങൾ. ആദ്യ കാലഘട്ടത്തിലെ വേദങ്ങളാണ് ഈ 3 വേദങ്ങളും. പിന്നീടാണ് അഥർവേദം വരുന്നത്. അപ്പൊ അഥർവേദത്തിന് 3 വേദങ്ങളുടെ അതേ സ്ഥാനം അഥർവേദത്തിന് കൊടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ അതില് മന്ത്രവാദങ്ങളും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ പെടുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ 3 വേദങ്ങൾ അതിനെ അറിയുന്ന പഠിക്കുന്ന ആളിനെയാണ് നമ്മൾ ത്രിവേദി, ഓരോരുത്തരുടെ പേരുകളുടെ കൂടെ ഉണ്ട്, ദ്വിവേദി, ത്രിവേദി എന്നൊക്കെ പറയും പേരുകൾ.
എന്നുവെച്ചാൽ 3 വേദങ്ങളും പഠിച്ചിട്ടുണ്ടെങ്കിൽ ത്രിവേദി. നോർത്ത് ഇന്ത്യയിലാണ് ആ പേരുകൾ കൂടുതൽ വരിക അല്ലെ. ഇത് ഭഗവാന്റെ വിരാട് രൂപമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിലെല്ലാം ഉണ്ട് അല്ലെ, എല്ലാം ഈ രൂപത്തില് പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഈ ഭൗതിക ലോകത്ത് പിന്നെ കാണുന്ന ബ്രഹ്മലോകം വരെയുള്ള കാണുന്ന എല്ലാ കാര്യങ്ങളും ഈ ഭഗവാന്റെ വിരാട് രൂപത്തിലുണ്ട്. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ കാണുന്ന എല്ലാം എന്ന് വെച്ചാൽ ബന്ധങ്ങളും എല്ലാ വസ്തുക്കളും ബന്ധങ്ങളും ഇപ്പൊ അച്ഛൻ, അമ്മ, പിന്നെ അമ്മാവൻ, അമ്മായി, മക്കൾ അല്ലെ, മകൻ, മകൾ, അങ്ങനെ വേണ്ട എന്ത് വേണമെങ്കിലും അത് ഏതില് പെടുന്നു? എക്സെട്ര എക്സെട്ര എന്നാണ് പറയുന്നത്. എല്ലാം ഏത് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. കാരണം എന്താ? ഇതിലെല്ലാത്തിലും ഭഗവാന്റെ അംശമുണ്ട് അല്ലേ. എന്തായിട്ട്? ആത്മാവായിട്ട് ഭഗവാനുണ്ട്, പിന്നെ പരമാത്മാവായിട്ട് ഇതിലെല്ലാത്തിലും ഭഗവാൻ കുടികൊള്ളുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പറയുന്ന ഭൗതിക പ്രകൃതിയിൽ കാണുന്ന സകലതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ അംശം തന്നെയാണ്, ഭഗവാന്റെ ഭാഗം തന്നെയാണ്, ഭഗവാന്റെ ഘടകങ്ങൾ തന്നെയാണ്. അപ്പൊ ധാതാവായ സൃഷ്ടികർത്താവ് എന്ത് ചെയ്യുന്നു? എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് എല്ലാവരെയും ശുദ്ധീകരിക്കാനായിട്ട് പ്രവർത്തിക്കുന്നയാളാണ്. അങ്ങനെ പ്രവർത്തിച്ച് നമ്മുടെ ഹൃദയ മാലിന്യങ്ങളെല്ലാം നീക്കുന്നു. അപ്പൊ ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ അറിയേണ്ടതും പവിത്രമാകുന്നതും പിന്നെ പണവും പ്രണവവും പിന്നെ ഏതാണ് ഋഗ്, യജ്, സാമ, വേദങ്ങളും ഞാൻ തന്നെയാണ്. അപ്പൊ പ്രണവ മന്ത്ര ഓങ്കാരം അല്ലെ, അത് ഞാൻ തന്നെയാണ്. അതിന് പവിത്രമായിട്ടുള്ള ഓങ്കാര ശബ്ദം നമ്മൾ ഓം എന്നാണ് പറയുന്നത് അല്ലെ, ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന ശബ്ദമാണ് ഓങ്കാരം. അതും പിന്നെ ഏതാ ഈ വേദങ്ങളും ആദ്യത്തെ 3 വേദങ്ങളും ഞാൻ തന്നെയാണ്. നമ്മൾ പഠിക്കുന്നുണ്ട് 15ാം അധ്യായത്തില് സർവസ്യ ചാഹം പ്രതിസന്നിവേശം അല്ലെ. അപ്പൊ എന്താ അതിൽ പറയുന്ന? വേദങ്ങൾ രചിച്ചതും വേദങ്ങളെ അറിയുന്നതും ഒക്കെ ഞാൻ തന്നെയാണ്. വേദാന്തം അറിയുന്നത് ഞാൻ തന്നെ, രചിച്ചതും ഞാൻ തന്നെ. അപ്പൊ എല്ലാ ജീവജാലങ്ങളും എന്നിൽ കുടികൊള്ളുന്നു എന്നാണ് അതിൽ പറയുന്നത്. അപ്പൊ ഇവിടെ എല്ലാം ഭഗവാനാണ് എന്നാണ് 17ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനാണ് ഏതാണ്? നമ്മൾ, ഭഗവാന്റെ ഭാഗമാണ് നമ്മൾ എന്നാണ്. അപ്പൊ ഇവിടെ വേദ പഠനം നടത്തുന്നത് ഒരു തുടക്കം മാത്രമായിട്ടാണ് പറയുന്നത്. അപ്പൊ എല്ലാം നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭാഗമാണെന്ന് പറയണം. ശബ്ദവും എല്ലാം, ശബ്ദവും വസ്തുക്കളും സകലതും നമ്മളെ ബന്ധങ്ങളും എല്ലാം. അപ്പൊ നമ്മളെല്ലാവരോടും ബന്ധം സംസാരിക്കുമ്പോഴും കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ ആരെ ഓർക്കണം? ഇത് എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ, അല്ലെങ്കിൽ എൻ്റെ മകൻ എന്ന് പറയുന്ന ആര് തന്നെയാണ്? ഭഗവാന്റെ അംശം തന്നെയാണെന്ന് മനസ്സിലാക്കി വേണം നമ്മൾ പെരുമാറാൻ. ഇതുവരെ നമ്മൾ പെരുമാറിയുള്ള ഒരു മാറ്റം വേണം. അപ്പൊ നമുക്ക് ആരോടും ദേഷ്യം പാടില്ല എന്നുള്ള, വിദ്വേഷം ഉണ്ടെങ്കിൽ ആരോടുള്ള വിദ്വേഷമായിട്ട് മാറും, ഭഗവാനോടുള്ള വിദ്വേഷമായിട്ട് മാറും. അപ്പൊ നമുക്ക് ശത്രുക്കളില്ല, മിത്രങ്ങൾ മാത്രമേ പാടുള്ളൂ എന്നാണ് അവിടെ വരുന്നത് അല്ലെ. ഭഗവാൻ ഏറ്റവും വലിയ സുഹൃത്താന്നല്ലേ പറയുന്നത് അല്ലെ. അപ്പൊ നമ്മളും ഭഗവാന്റെ അംശങ്ങളായിട്ടുള്ള എല്ലാവരും ഭഗവാന്റെ അംശങ്ങളായതുകൊണ്ട് നമുക്ക് ആരോടും ശത്രുത പാടില്ല എന്നാണ്. ഹരേ കൃഷ്ണ. അടുത്ത സ്ലൈഡ് ഇതിനെക്കുറിച്ചാണെന്ന് നോക്കട്ടെ. അപ്പൊ എല്ലാം ദൈവത്തിന്റെ പ്രകടനമായി കാണുന്നു. എല്ലാ ബന്ധങ്ങളും കൃഷ്ണൻ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. അച്ഛനും അമ്മയും രക്ഷകനും പിന്നെ ഏതാണ് പിതാമഹനും. ഭൗതിക ലോകത്തിലെ ഈ ബന്ധങ്ങളെല്ലാം കൃഷ്ണന്റെ വിഭിന്ന അംശങ്ങൾ തന്നെയാണ്. അവയെല്ലാം കൃഷ്ണനാണെന്ന് സൂചിപ്പിക്കുന്നു. ധാതാവാണ്, അച്ഛനും അമ്മയാണ് ധാത, രക്ഷകനാണ്. പിന്നെ പവിത്രമാകുന്നതും ശേഷി നമ്മുടെ മൂലസ്വരൂപത്തെ പവിത്രീകരിക്കാൻ ഉതകുന്ന വിഷയം കൃഷ്ണൻ തന്നെയാണ്. എന്നുവെച്ചാൽ നമ്മൾ എന്താണ്? നമുക്കൊരു സ്വരൂപം ഉണ്ടല്ലേ, അത് നമ്മളിപ്പോ ബദ്ധാവസ്ഥയിൽ വന്നതുകൊണ്ടാണ് ബദ്ധാത്മാവായിട്ട് ശരീരം കിട്ടിയിരിക്കുന്നത് അല്ലേ. അപ്പൊ എപ്പോഴാണോ നമ്മൾ എന്താണ് ആധ്യാത്മികതയിൽ എത്തുന്നത് പൂർണ്ണമായിട്ട്, അപ്പൊ നമുക്ക് ഏത് കിട്ടും? നമ്മുടെ ഒറിജിനൽ ശരീരം കിട്ടും. അതാണ് മൂലസ്വരൂപം കിട്ടും. അതാണ് നമ്മുടെ യഥാർത്ഥ ശരീരം, ആധ്യാത്മിക ശരീരം നമുക്ക് കിട്ടും. അതുവരെ നമുക്ക് ബദ്ധ ശരീരമായിരിക്കും. പിന്നെ ഓങ്കാരം, വൈദിക മന്ത്രങ്ങളിൽ വെച്ച് പ്രണവ മന്ത്രം ഓങ്കാരം, അതും ഭഗവാന്റെ അതീന്ദ്രിയ ശബ്ദമാണ്. എല്ലാ വേദമന്ത്രങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന ശബ്ദമാണ് ഏതാണ്? പ്രണവ ശബ്ദം അല്ലെ. എല്ലാം തുടങ്ങുന്നത് ഓം എന്നുള്ള ശബ്ദം കൊണ്ടാണ്, അക്ഷരം കൊണ്ടാണ്. അത് കൃഷ്ണൻ തന്നെയാണ്. നമ്മൾ ഓം നമ ശിവായ എന്ന് പറയല്ലേ, ഓം നമ ശിവായ.
അപ്പൊ എല്ലാത്തിലും പ്രണവം ശബ്ദം മന്ത്രം ഏത് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 18 മുതൽ നാളെ പഠിക്കാം. പാഞ്ചകൽപ്പത രൂപസ്യ കൃപാ സിന്ധുഭേവജ പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഗുരു മഹാരാജ് ഭഗവത്ഗീത കീജെ ഗൗരനിതായ പ്രേമാനന്ദ ഹരി ഹരി. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ